So let us pray. Father, I pray in the name of Jesus. Lord, we are in the name of Jesus. All those who are watching us all over the world, Father, this is an assurance that you want to display the glory through us. Kartave, angeda mahatvam ee kaalagattathil njangalkku velippeduthaan njan aagrahikkunnu ennalladhil oru adayalamaanallo. Glory is the goodness of God. Kartavinte mahatvam ennu parayunnathu angeda nanmayaanallo velippeduthunnu. We know that in the glory is all the goodness of God. Kartave angeda mahatvathinagathe sarva deviga nanmayum irikkayanu ningal manasilakku. And that is in Christ, and Christ is in us. Aa mahatvathilude aa mahatvam Christuvilum aa Christuvilude aa mahatvam aa nanma mulu njangalilum thannirikkana. That full goodness is going to be manifested out so that others can see the goodness of God through us. Kartave aa mahatvam njangalilude logathinu muluvan velippettu avarum kuda aa devathilulla nanma njangalilude kaananame kartave. Father, I pray that you are assuring the whole church who are going to be having close fellowship with us, closer relationship with us, our relationship with the Father. They are going to become proof that God is a God of goodness. Kartave Christuvil sabhayai chernanna nadathunavarai njangalodu njangal kartavinodu angane aa kootayma bandhathil onnichu aa nilkunnavarilude aa mahatvam angu velippeduthan pogayanu. That is the goodness of God. People will be attracted into the church, seeing the boldness, which is a part of the goodness, seeing the peace, which is a part of the goodness, seeing every good thing manifested. Today morning the Lord is telling me that glory will be manifested to a visible realm. Devathinte aatmavenodu parayunu manushyarkku kaanavunna reethil drishyamaya reethil deiva mahatvam ee divasangalil സഭയിലൂടെ ലോകത്തിന് വെളിപ്പെടുത്താൻ പോവുകയാണ്. The manifested glory of God. വെളിപ്പെടുത്തപ്പെടുന്ന ദൈവ മഹത്വം. Or in another manifested goodness of God that can be seen by your family, your members, your neighbors. Everyone will see the goodness of God operating in you, the favor of God operating in you. ദൈവത്തിന്റെ നന്മ, ദൈവത്തിന്റെ ഫേവർ നിങ്ങളിൽ കൂടെ നിങ്ങളോട് ഇടപെടുന്നവർ, നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർ കാണുന്നത് ദൈവമഹത്വത്തിലൂടെ നിങ്ങളിൽ ദൈവം തന്റെ നന്മ വെളിപ്പെടുത്തി മറ്റുള്ളവർക്ക് ദൃശ്യമാക്കാൻ പോവാ. താങ്ക് യു മൈ ഫാദർ. പിതാവേ നന്ദി യേശുവേ. ദ ഹീലിംഗ് വിൽ ബി വിസിബിൾ ഇൻ ജീസസ്. യേശു ക്രിസ്തുവേ, കർത്താവേ, അങ്ങയുടെ ആ സൗഖ്യം കാണത്തക്ക രീതിയിൽ വെളിപ്പെടുന്നതിനായി നന്ദി. ദ പേഴ്സണൽ change of people will be visible to the neighbors. Kathave vyaktikalkku undaguna bhayangara roopantharam ayilvasikal kaanumbol etra valiya maattam enna kaanathakonde yeshuvil velippadunu. Just like water was turned into wine, it was seen and could be tasted. That was goodness manifested. Same way healing and people changing over, financial increase, everything will be tasted and seen by everyone. Yeshuve anga kanavile kalyanathine verum pachavallathe adinte ruchi maatiya veenyakku oru nimisham kondu theerthathu pole saambathikamaya roopantharangal, rogathilulla roga saukhyangal maatramalla jeevithathile valiya maatangal thottaduthavar pole idendoru maatram enna avaru ruchichariyunna nilayil രൂപാന്തരങ്ങൾ സംഭവിക്കട്ടെ. We give you all the glory in Jesus' name. എല്ലാ മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ഇന്ന് പലരും പ്രാർത്ഥിച്ചു, ആ വാക്ക് തിരിച്ചു വരുത്തില്ല, അയച്ച വാക്ക് ഏറ്റെടുത്തവർ അതാ നല്ല നിലത്തിൽ വീഴുക, സ്വീകരിച്ചവർക്ക് അത് ഫലമായിട്ടു. ഇത് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നതല്ല അനുഗ്രഹം, പറയുന്ന വാക്ക് അവരെ ഉപയോഗിച്ചതാണ് ദൈവം എന്നോട് സംസാരിക്കാൻ എന്ന് ഏറ്റെടുക്കുന്നവരുടെ ജീവിതത്തിൽ അത് പലതും
നല്ല സാന്നിധ്യമായിരുന്നു എന്ന് പറഞ്ഞവർക്കല്ല. ദോസ് ഹു റിസീവ് ദ വേർഡ് ഇൻ ഇറ്റ്സ് ഫുൾനെസ് ആർ ദ വൺസ് ഹു വിൽ ഗെറ്റ് എ ഹൺഡ്രഡ് ഫോൾഡ് ഓഫ് ദ വേർഡ്. When you hear the word, the potential of the word is hundredfold. ആ ഓരോ അയക്കപ്പെടുന്ന വചനവും ദൈവത്തിന്റെ വിത്താണ്. ആ വചനത്തിനകത്ത് ക്രിയ ചെയ്യാനുള്ള കഴിവ് 100% കഴിവ്. But the land decides whether to be barren or to be 30 or to be 60 or 100-fold. എന്നാൽ ആ വിത്തിന് 100% കഴിവുണ്ടെങ്കിലും അത് വിതയ്ക്കപ്പെടുന്ന ആ നിലമാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ എന്തുമാത്രം ഫലം പുറപ്പെടുവിക്കേണ്ടത്. ആ നിലം എന്ന് പറയുന്നത് നമ്മുടെ മനോഭാവമാണ്, നമ്മുടെ മനസ്ഥിതിയാണ്, മനസ്സാണ്. And if our attitude is right, let me tell you, every prayer that was declared from the morning, it has such a powerful effect. It is immaterial who is speaking. God is using them to speak to you. ഇന്നത്തെ ശുശ്രൂഷയുടെ രാവിലെ മുതൽ പല കാര്യങ്ങളും സഹോദരന്മാരിലൂടെ വെളിപ്പെടുകയും പറയുകയും ചെയ്തു. പക്ഷേ അത് അത് കേട്ടവരാണ് തീരുമാനിക്കേണ്ടത്. അത് ഏത് നിലയിൽ എടുക്കും, അവരുടെ മനസ്സ് അതിനെ ഏത് നിലയിൽ കൈക്കൊണ്ടോ അതിനനുസരിച്ചുള്ള ഫലം അവർക്കുണ്ടാവും. There is a very big deception of the devil. പിശാചിന്റെ വലിയൊരു ചതിക്ക് സാധ്യതയുണ്ട്. He says, he will tell you, no, let the main speaker come, then miracle will happen. That is the biggest deception. ഓ, ഇതിപ്പോ മീറ്റിംഗ് തുടങ്ങിയല്ലോ ഉള്ളോ, ആ ഇന്ന് മെയിൻ ആയിട്ടുള്ള പ്രസംഗകൻ ഒടുവിലാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. ഈ സാധാരണ ക്രൈസ്തവരുടെ ഇടയിൽ പിശാചി കൊടുക്കുന്ന ഒരു ചതിയാണ്. But the truth is, the moment two or three assembled, Jesus was already there and already was speaking through the children, might be through the worship team, might be anyone. If you take it as it is, if you make it important in your life, let me tell you, your life will be a display of God's manifested goodness. വാസ്തവത്തിൽ ആ രണ്ടോ മൂന്നോ പേര് മീറ്റിങ്ങിന് കൂടിയപ്പോഴേ യേശു ഫുള്ളായിട്ട് അവിടെ ഉണ്ട്. ചിലപ്പോ അന്നൊരു കൊച്ചു കുട്ടിയിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ വർഷിപ്പ് ടീമിലൂടെ ആയിരിക്കും. ദൈവം വലിയൊരു ഒരു വചനത്തിന്റെ വിത്ത്, ഒരു വിടുതലിന്റെ അനുഗ്രഹത്തിന്റെ വിത്ത് അവിടെ കൊടുത്തു. പക്ഷേ നമ്മളെ ഒടുവിലത്തെ സ്പീക്കറെ കാത്തിരുന്ന് അതൊരു വഴിക്കങ്ങ് പോയി. യു മിസ്ഡ് ഇറ്റ്. അത് നമ്മളെ നഷ്ടപ്പെടുത്തുകയാണ്. And then you say, why did not God bless me? എന്നിട്ട് പിന്നെ പറയുകയാണ്, എനിക്ക് മാത്രം എന്നെ അനുഗ്രഹം ഉണ്ടായി. Even when the worship started, there were prophetical utterances. ഇന്ന് ആരാധന തുടങ്ങിയപ്പോ മുതലേ ആ സ്റ്റുഡിയോയിൽ നിന്ന് അവർ പറയുമ്പോൾ ഓരോ വാക്കിനിടയ്ക്കും പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. You will ask me, but they did not say this is prophecy. Let me tell you, we are all royal priest, which means we are a priest, we are a prophet. We are intercessors. Every word is prophetic if you take it. അവരെ വലിയ പ്രവാചകനല്ലല്ലോ എന്ന് മനസ്സിലേക്ക് പിശാചി ചിന്തിപ്പിക്കും. എന്നാൽ നമ്മൾ രാജകീയ പുരോഹിത വർഗമാണ്, പ്രവചനത്തിന്റെ ആത്മാവാണ് നമ്മളിൽ എല്ലാം വന്നിരിക്കുന്നത്. ആ മക്കൾ ആദ്യം ആ ഉച്ചരിച്ചു വിട്ട വാക്കുകളുടെ അകത്ത് എനിക്ക് ഇന്നത്തേക്കുള്ള വലിയൊരു അത്ഭുത പ്രവചനം ഉണ്ടായിരുന്നു. അത് എന്റെ മനസ്സുതീരെ അത് എടുക്കാത്തത് കൊണ്ട് ഞാൻ ഇതിനെ തള്ളിക്കളഞ്ഞു. The spirit of Christ which is in us is the spirit of prophecy in the book of Revelation. വെളിപ്പാട് പുസ്തകത്തിൽ പറയാണ്, നമ്മളിലുള്ള ദൈവത്തിന്റെ ആത്മാവ് പ്രവചനത്തിന്റെ ആത്മാവോ ക്രിസ്തു തന്നെയാണ്. അപ്പൊ ക്രിസ്തു അകത്തുള്ളവരിൽ പ്രവചനത്തിന്റെ ആത്മാവ്, അത് ആരായിക്കോട്ടെ അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളിൽ നമുക്കുള്ളത് ഇരിപ്പുണ്ട്. Even if they who spoke were not serious, if you take it seriously, that will become yours and it will bring fruit. Correct ah thanga brother ee paranja aalu chelappol oru just prasangikkan vendi paranja avaru polum athra importance enu kodukkatha sthithi kaana pakshe edutha aalu eduthal adu deivam paranjaanu eduthal aalude jeevithathil adu kriya nadathum. അതിന് ഇന്നയാളോ ഇന്നയാളോ ഒന്നും വേണ്ട, അത് വചനമാണ്. Sowing and reaping is the foundation of the kingdom of God.
ദൈവരാജ്യത്തിന്റെ അടിത്തറ പ്രമാണം തന്നെ വെതയും കൊയ്ത്തുമാണ്. യു സോ യു റീപ്. നിങ്ങൾ വിതയ്ക്കുന്നത് നിങ്ങൾ കൊയ്യും. That is why Jesus said, be careful what you hear, because you are sowing into your mind and that is going to grow. First the blade, then the grain, and then the abundance. So when you hear, you are allowing the word to be sown inside your mind. അവനാണ് കർത്താവായ യേശു പറഞ്ഞത്, നിങ്ങൾ കേൾക്കുന്നത് എന്തെന്ന് സൂക്ഷിപ്പി, കാരണം ഞാൻ എന്റെ കേൾക്കാൻ ഏതിനൊക്കെ ചെവി കൊടുക്കുന്നു അത് ചെവി വഴി കേട്ട് എന്റെ ഹൃദയമാകുന്ന നിലത്തിൽ വന്ന് വീഴുകയാണ്. ആ കേട്ടത് എന്ത് ചെയ്യും? കതിരായി, പൂവായി, കതിരായി, അത് അതാണ് വിളവ് കൊടുക്കുന്നത്. So be very careful. The whole kingdom runs on sowing and reaping. അതുകൊണ്ട് ഒരു കാര്യം വളരെ ഓർത്തുകൊള്ളുക, ദൈവരാജ്യത്തിന്റെ മുഴുവൻ കാര്യങ്ങളും വിതയും കൊയ്ത്തുമെന്ന നിയമത്തിലൊക്കെ കൊണ്ടിരിക്കും. God sowed his own son and now is still reaping the sons and daughters. ദൈവം തന്റെ ഏകപുത്രനെ ഈ മണ്ണിലേക്ക് വിതച്ചു, ഇപ്പോഴും ലക്ഷക്കണക്കിന് മക്കളെ അവിടുന്ന് കൊയ്തെടുത്തുകൊണ്ടിരിക്കുക. Let our mind be in God's presence. Let our mind be in the receptive mood. ആകയാൽ നമ്മുടെ മനസ്സുകൾ എപ്പോഴും ഒരു സ്വീകരിക്കാനുള്ള മനസ്സിലും ഒരു വലിയ വലിയ എക്സ്പെക്ടേഷനിൽ വേണം ഓരോ സമയത്തും ദൈവമുമ്പാകെ വചനത്തിൽ ഇരിക്കാൻ. Especially when we are going online. പ്രത്യേകിച്ച് നമ്മൾ ഈ ഓൺലൈൻ സമയത്ത് നമ്മൾ ഒന്നിച്ചു കൂടാത്തപ്പോൾ പ്രത്യേകം നമ്മൾ മനസ്സിനോട് പഠിപ്പിക്കണം ഇത്, എങ്കിലേ നമ്മൾ അത് സ്വീകരിക്കത്തുള്ളൂ. You might be thinking, in between I can go and stir the curry in the pot. ഇതിനിടയില് ഓൺലൈൻ പരിപാടിയാണല്ലോ, എനിക്ക് ഇടയ്ക്ക് പോയി കറി ഒന്ന് ഇളക്കിയിട്ട് വരാം എന്ന് വേണം ചിന്തിക്കാം. No, that you will lose that rain which is flowing in the word of God. അപ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ നമുക്കുള്ള ഭാഗം നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. So be focused, be expecting and decide, I am not going to go anywhere but be focused so that I will hear and allow my mind that it will be sown and I will reap hundredfold. അതുകൊണ്ട് ഞാൻ ഒന്ന് തീരുമാനിക്കുന്നു, ശ്രദ്ധയോടെ എന്റെ മനസ്സ് പതറാതെ ഇന്ന് എനിക്ക് ലഭിക്കാൻ പോകുന്ന വചനത്തിൽ അത് ഏത് ഘട്ടത്തിൽ ഒരു മീറ്റിംഗിൽ കിട്ടുന്നായാലും ഇനിയും വരാൻ പോകുന്നതിൽ പ്രത്യേകിച്ചും ഞാൻ എന്റെ മനസ്സിനെ ഞാൻ അറ്റൻഷനിൽ വെക്കാൻ പോവാണ്. അത് എന്റെ അകത്ത് വിതയ്ക്കപ്പെടാൻ ഞാൻ എന്റെ മനസ്സ് ഒരുക്കാൻ പോവാണ്, കാരണം അത് 100 മടങ്ങായി എനിക്ക് കൊയ്യേണ്ടതാണ്. Even those who joined at 10:15 to pray, you have sowed your word into the atmosphere, it is going to come back 100%. അത്രയ്ക്ക് തുടങ്ങുന്ന മീറ്റിംഗിനെ ചിലര് 10:15 മുതലേ പ്രാർത്ഥിക്കാൻ ഇരുന്നു. നിങ്ങൾ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വാക്കുകളും അന്തരീക്ഷത്തിലേക്ക് വിതയ്ക്കപ്പെട്ടിരിക്കുകയാണ്, അത് അനുഗ്രഹമായി കൊയ്യും. You took the meeting very, very seriously. നിങ്ങൾ ആ മീറ്റിംഗിനെ വളരെ ഗൗരവമായി കണ്ടു. You took the meeting seriously, meaning you took Jesus seriously. മീറ്റിംഗിനെ സീരിയസ് ആയിട്ട് എടുത്തു എന്ന് പറഞ്ഞാൽ യേശുവിനെ ഗൗരവമായി കണ്ടെന്ന് തന്നെയാണ് എന്റെ അർത്ഥം. And when you take him serious, he becomes very, very serious to see that the goodness is manifested through him. ആ തന്നെ ഗൗരവമായിട്ട് ഒരാൾ എടുത്താൽ കർത്താവിന് വളരെ നിർബന്ധമാണ് തന്റെ എല്ലാ നന്മകളും ആ വ്യക്തിയിലൂടെ ലോകത്തിന് വെളിപ്പെടുത്തണം. Even today his eyes is moving to and fro so that he can show his power through the vessel. That is, their mind is set on him. തന്നിൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി അവരിലൂടെ താൻ ബലവാനാണെന്ന് ലോകത്തിന് കാണിക്കാൻ ഇപ്പോഴും ഏകാഗ്രതയോടെ ഇരിക്കുന്ന ആരുണ്ടെന്ന് അവന്റെ കണ്ണ് ഊടാടിക്കൊണ്ടിരിക്കുന്നു എന്ന് വചനം പറയും. So let us gear up, let us be focused, and let us decide, I'm not going to move here and there when the main word of God is going to be spoken. ഇന്ന് പ്രധാനമായി ഇന്നത്തെ ഈ സഭായോഗത്തിന്റെ പ്രധാന വചനം ഇനി പറയപ്പെടാൻ പോകുമ്പോൾ നമുക്കൊന്ന് തീരുമാനിക്കാം, നമ്മുടെ മനസ്സൊന്ന് ഏകാഗ്രമാക്കാം, എന്റെ ഹൃദയം ഒരുക്കപ്പെട്ട നിലമായി ഞാൻ വെക്കും എന്ന് തീരുമാനിക്കാം. Even that expression is wrong, because all what was being spoken is the word of God. If you took it seriously, already it is starting to give result. ഒടുവിലത്തെ വചനമാണ് ഏറ്റവും സീരിയസ് എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ശരിയല്ല. ഇന്ന് തുടക്കം മുതൽ കേട്ട ഓരോ വാക്കുകളും ദൈവമാണ് അരുളി ചെയ്തത്, അത് ഗൗരവത്തോടെ എടുത്തവർക്കെല്ലാം
അതിന്റെ അനുഗ്രഹം. ഇൻ ദ ഇന്നർ ചേംബർ ഐ എം ടോക്കിംഗ് അബൌട്ട് ദ ബ്ലെസ്സിംഗ് ആൻഡ് ഫേവർ ഓഫ് ഗോഡ് വിച്ച് ഇസ് ഇൻ ദ ഗ്രേസ് ഓഫ് ഗോഡ് വിച്ച് വി റിസീവ്ഡ് ബൈ ഫെയ്ത്ത്. വിശ്വാസത്താൽ നമുക്ക് കിട്ടിയ കൃപയ്ക്കകത്ത് ദൈവം വെച്ചിരിക്കുന്ന ഫേവറിനെ കുറിച്ചാണല്ലോ നമ്മുടെ ഇന്നർ ചേംബർ മീറ്റിംഗുകളിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി എന്നിലൂടെ ദൈവാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. And that is possible because we have already got it by faith. അത് തികച്ചും സാധ്യമാണ്, കാരണം ഇത് വിശ്വാസത്താൽ ഓൾറെഡി നമ്മുടെ അകത്ത് ലഭിച്ചു കഴിഞ്ഞതാണ്. We are the ones who will manifest it to the world through the right knowledge of Christ. യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ശരിയായ അറിവിലൂടെ നമ്മളിലൂടെ നമ്മളിൽ പകരപ്പെട്ട ഈ മഹത്വം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാനാണ് ദൈവം നമ്മളെ ആക്കി വെച്ചത്. The carnal mind and the spiritual mind is two things. Carnal mind is enmity towards God. ജഡ മനസ്സും ആത്മീയ മനസ്സും രണ്ടും രണ്ടാണ്. ജഡ മനസ്സ് ദൈവത്തോട് ശത്രുത്വമാണ്. Carnal mind is a way of thinking which is against the word of God. ദൈവവചനത്തിന്റെ ചിന്താഗതിക്ക് നേരെ എതിരായിട്ടുള്ള ഒരു ചിന്താധാരയാണ് ഈ ഫ്ലഷ് അഥവാ ജഡം എന്നൊക്കെ നമ്മൾ പറയുന്നത്. The spirit always is a mind that wants, desires to obey and walk in the word of God, because the word of God is the foundation of every faith. ആത്മാവിന്റെ മനസ്സ് എന്ന് പറയുന്നത് ദൈവവചനത്തിന് സമ്പൂർണമായി കീഴ്പ്പെട്ട് വചനം പറയുന്ന അനുസരിച്ച് പോകുന്ന, കാരണം ദൈവവചനമാണ്, ദൈവം സ്വയം വെളിപ്പെടുത്തിയത്. അതിന് ആ ഒരു ട്രാക്കിലൂടെയാണ് ദൈവം സകലവും നടത്താൻ ആഗ്രഹിക്കുന്നത്. So walking in the spirit is not something superficial. The Holy Spirit leads us to walk in the right knowledge of Christ which is in us. ആത്മാവിൽ നടക്കുക എന്ന് പറയുന്നത് പുറമേ കാണിക്കുന്ന എന്തോ ഒരു പ്രകടനമല്ല, മറിച്ച് ക്രിസ്തുവിൽ നമുക്ക് നമ്മളെ ആ ദൈവം തന്റെ വചനത്തിലൂടെ നടത്തുന്നതാണ് ആത്മാവിലെ നടക്കുക. And the another word that Jesus used is anyone who wants to follow me should deny himself or the self or the carnal mind and crucify his flesh. കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, എന്നെ അനുഗമിക്കുന്നവർ തന്നെത്താൻ ത്യജിക്കണം. ആ തന്നെത്താൻ ത്യജിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം നമ്മളുടെ സ്വയം, നമ്മളെ ജഡചിന്താഗതി, ദൈവിക ചിന്താഗതിക്കെതിരായിട്ട് നമ്മളിൽ ഉയരുന്ന നമ്മുടെ സ്വയത്തിന്റെ മരിപ്പിക്കുന്ന കാര്യമാണ്. Many believers and many pastors, many ministers think that they have to use their mind, their tricks to live a life of, you know, controlling. But the truth is, once you are led by the Spirit, you are like a mustard seed that is planted. പല വിശ്വാസികളും ചില ദൈവദാസന്മാരും ഒക്കെ പോലും പലപ്പോഴും അവർ വിചാരിക്കും എന്റെ കുറച്ച് തന്ത്രങ്ങളോടൊക്കെ ഒന്ന് പയറ്റിയാലെ കാര്യങ്ങൾ നന്നാവണം. ഒരാവശ്യമില്ല. ദൈവരാജ്യത്തിൽ നമ്മളൊരു കടുകുമണി വിതച്ചതുപോലാണ്, അതിൽ ദൈവം തന്നെ അതിൽ ശക്തി പകർന്ന് അത് ഫുൾ ഗ്രോണിലേക്ക് ആക്കി മാറ്റും. That is why we have seen many churches be stunned in growth because they want to control the church through their mind. The truth is, Jesus is Lord of the church. Holy Spirit has appointed us. And when we flow in Him, the church, which is the body of Christ, will become so big that beyond your expectation. അതുകൊണ്ടാണ് ദൈവത്തിന്റെ സഭ എന്ന് പറയുന്നത് അത് അതിൽ തന്നെ വിശാലമാകാനുള്ള ഗുണവിശേഷം അതിലുണ്ട്. പക്ഷെ ചില ശുശ്രൂഷകർ തന്നെ ചില അവര് ഓർക്കും ഞാൻ ചില കൺട്രോൾ ഞാൻ ഇടണം, അവിടെ ആ വ്യക്തി കയറുകയാണ്. അതിന് പകരം പരിശുദ്ധാത്മാവിൽ ആ സഭ ഫ്ലോ ചെയ്യാൻ വിട്ടുകൊടുക്കുമ്പോൾ
ക്രിസ്തുവിന്റെ ആ പവർ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ തന്നെ അതേറ്റവും നിറഞ്ഞ് വലുതാവും. The Bible says in 1 Peter verse 22 that we have been born again by the word which is the seed sown by God himself. 1 പത്രോസ് 1 അധ്യായം 23 വാക്യത്തിൽ കെടുന്ന ബീജത്താൽ അല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു എന്ന് വായിക്കുന്നു. This is the seed which is not corruptible and has all the potential of God, the goodness of God inside the seed which is already sown inside of you. ഈ വിത്ത് എന്ന് പറയുന്നത് ആ വിത്തിനകത്ത് ദൈവത്തിന്റെ മുഴുവൻ പൊട്ടൻഷ്യലും ആ വിത്തിനകത്ത് ഇരിപ്പാണ്. ആ വിത്ത് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ തന്നെ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്, വിതയ്ക്കപ്പെട്ടിട്ടുണ്ട്. And the our mind or the fleshy mind is like stones, is like thorns which is choking the seed. We have to move it out and let the seed grow. എന്നാൽ നമ്മുടെ ജഡ മനസ്സും നമ്മുടെ പലപ്പോഴുള്ള ബുദ്ധിയും എന്ന് പറയുന്നത് ഈ ദൈവത്തിന്റെ ഫുൾ പൊട്ടൻഷ്യൽ അവിടെ നിൽക്കുമ്പോൾ ആ വിതയ്ക്കപ്പെട്ടതിനെ എടുത്ത് ഇടയ്ക്ക് കിളിർത്ത് നിൽക്കുന്നത് മുള്ളും പറക്കാരയും പോലെയാണ്. ആ ദൈവീകമായ സാധ്യതകളെ അത് ഇടുക്കിക്കളയുക, ഞെരുക്കിക്കളയുക, മുള്ളും പറക്കാരയും മുളച്ച് ആ വിത്തിനെ ഞെരുക്കുകയാണ്. The word of God is fully loaded with blessing. ദൈവവചനം പരിപൂർണമായും അനുഗ്രഹം കൊണ്ട് നിറഞ്ഞിരിക്കുക. It is loaded with the favor of God. അത് ദൈവത്തിന്റെ കൃപ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. It is loaded with the goodness of God. അത് ദൈവത്തിന്റെ നന്മ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. Many time you know when we say the word glory, people think of a bright light and all, but the reality is it is the goodness of God. നമ്മൾ പലപ്പോഴും ഈ ഗ്ലോറി മഹത്വം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അകത്തേക്ക് പെട്ടെന്ന് വരുന്നത് ഭയങ്കര ഒരു വെളിച്ചം, ഭയങ്കര തേജസ്കരിക്കപ്പെട്ട വെട്ടമാണ്. എന്നാൽ അത് ദൈവിക നന്മയാണ്. When Moses said, I want to see the glory, God's reply was, My goodness will go before you. The glory was substituted by the word goodness by God himself. മോശ ദൈവത്തോട് നിന്റെ മഹത്വം എന്നെ കാണിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ എന്റെ നന്മ നിനക്ക് മുമ്പായി പോകുമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ആ മഹത്വം എന്നുള്ളതിന് ദൈവം തന്നെ മറ്റൊരു വാക്ക് പറയണം, നന്മ. And that we saw when Israel was walking through the desert, you saw the glory of God, the presence of God so much over them that manna was coming, deserts were full of water, sea was miracle signs and wonders, the goodness of God was being manifested in the glory. നമുക്കറിയാമല്ലോ ഇസ്രായേൽ മക്കളുടെ തുടർന്നുള്ള 40 ദിവസത്തെ യാത്രയിൽ ഈ മോശയോട് എന്റെ മഹത്വം നിന്റെ മുമ്പായി പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു ദൈവത്തിന്റെ തേജസ് എപ്പോഴും ഇവരുടെ മുമ്പിൽ പോക്കൊണ്ടായിരുന്നു. പക്ഷേ നമ്മളത് എങ്ങനെയാ കാണുന്നത്? ആ മഹത്വത്തിൽ നിന്ന് ഈ 25 ലക്ഷം ഇസ്രായേൽ ജനങ്ങൾക്ക് മന്നാ ദിവസവും മുടങ്ങിയില്ല, നന്മകൾ നിറഞ്ഞു, രോഗസൗഖ്യങ്ങൾ, അവരുടെ ചെരുപ്പ് തേഞ്ഞില്ല, അവരുടെ ആരോഗ്യം നിലനിർന്നു. അഥവാ ഗ്ലോറി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ നന്മയാണ്, അത് നന്മയായി വർഷിക്കുകയാണ്. In that glory or in the goodness, even the little thing, like in the desert at night, so that they won't shiver in cold, the glory would be there as fire. In the daytime, the sun should not become hot, so the clouds will be going. Just imagine the magnitude of the glory of God, the goodness of God. ദൈവത്തിന്റെ നന്മയുടെ എന്തൊരു വലിപ്പത്തിലാണ് ആ മരുഭൂമിയിൽ ആ ജനതയുടെ മുന്നിൽ നിന്നത്. ശ്രദ്ധിക്കാം, രാത്രിയിൽ അവർക്ക് തണുത്തു വിറയ്ക്കാതിരിപ്പാൻ അതൊരു അഗ്നിസ്തംഭവുമായി അവരുടെ ക്യാമ്പിനെ മുഴുവൻ ചൂടുപിടിച്ചു. അപ്പോൾ തന്നെ പകലത്തെ ചുട്ടുപഴുക്കുന്ന വെയിലിൽ അതവരെ പൊള്ളിക്കാതിരിപ്പാൻ ഒരു കുട പോലെ അവരുടെ മുകളിൽ ദൈവമഹത്വം നന്മയായിട്ട് അനുഭവിക്കാൻ പറ്റുന്ന നന്മയായിട്ടാണ് ഗ്ലോറി അവർക്ക് വെളിപ്പെട്ടത്. Just imagine, nearly 3 million people walking and the cloud over them moving to protect them
in day and the flame at night visibly moving. That was the goodness of God. 30 ലക്ഷം ജനങ്ങളുടെ മുകളിൽ ദൃശ്യമായ നിലയിൽ ഒരു കൊട പോലെ ദൈവമഹത്വം നിൽക്കുകയും ഈ ജനം അത് അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത് നോക്കൂ ദൈവമഹത്വത്തിന്റെ നന്മ. That is why when others heard that Israel is coming, they used to be fearing. അതുകൊണ്ടാണ് ഇസ്രായേൽ വരുന്നെന്ന് കേട്ടപ്പോൾ ഇവർ ചെന്ന രാജ്യങ്ങളൊക്കെ അവിടെ സംഭ്രമം ഉണ്ടായി എന്ന് എഴുതി. And God told Moses that you will see only the back or the little goodness. No one can see the face, the fullness of my goodness. മോശ ദൈവത്തോട് നിന്റെ മഹത്വം എനിക്ക് കാണിക്കണമേ, തേജസ് കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ നീ എന്റെ പിൻഭാഗം മാത്രമേ കാണത്തുള്ളൂ. അതിന്റെ അർത്ഥം നീ നമ്മളെ പഴയ നിയമത്തിൽ കാണുന്നത്, ഇസ്രായേൽ മക്കൾ കാണുന്നത് ദൈവിക നന്മയുടെ ഒരു ഭാഗം മാത്രം. The fullness or the face of God shone and was among us. His name was Jesus. എന്നാൽ യേശു ക്രിസ്തുവിലാണ് ദൈവത്തിന്റെ യഥാർത്ഥ മുഖം, പൂർണത, സർവസമ്പൂർണതയും. ക്രിസ്തുവിൽ ആ പഴയ നിയമത്തിൽ അത്രയും നന്മ വെളിപ്പെട്ടെങ്കിൽ ആ കർത്താവിലൂടെ ദൈവത്തിന്റെ മുഴുവൻ നന്മയും നമ്മുടെ നടുവിൽ വെളിപ്പെട്ടിരിക്കുക. Just imagine the goodness that is shown over Israel, compact and totally wrapped up in the seed and is sown inside of you. Sadhika ee nanmagalellam Christu enna oru vittinagathu odukkitte aa Christuvine ningadeyum ende ullil vedachirikkya. That is why the Bible says hope of glory, Christ in you, meaning since Christ, which is the glory of God, is in you, always there is an expectation of goodness of God manifesting wherever I go. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങൾ എന്ന് പറയുമ്പോൾ ഇനി അത് ഇങ്ങനൊന്ന് മനസ്സിലാക്കിക്കെ, നന്മയുടെ പൂർണ്ണത നിങ്ങളുടെ അകത്ത്, ഇനി എവിടെ പോയാലും എവിടെ ചെന്നാലും നിങ്ങളിലൂടെ ആ നന്മ ലോകത്തിന് വെളിപ്പെടുത്തി കാണിക്കാൻ. That is why Jesus says, do not worry. അതുകൊണ്ടാണ് കർത്താവായ യേശു പറഞ്ഞ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടുക. Because whether it be a desert, whether it be anywhere, because the goodness is in you, rivers are in you, you can manifest it, and not only you but the generations through you will be blessed. അവനാണ് നിങ്ങൾ എവിടെ ആയിരിക്കുന്നു, ഇന്ന് പോകുന്ന സാഹചര്യം എന്താണ്, അത് മരുഭൂമി ആയിക്കൊള്ളട്ടെ, നന്മ വെളിയിലല്ല നിങ്ങളുടെ അകത്താണ് ഇരിക്കുന്നത്. നിങ്ങളിൽ നിന്ന് അത് നദി പോലെ ഒഴുകി നിങ്ങളുടെ ചുറ്റുപാടുകളിലേക്കും നിങ്ങളുടെ അനന്തര തലമുറകളിലേക്കും വരും. That is the assurance that you have when you hear the word that I don't have to look outside, everything is inside of me, wherever I go surely goodness and mercy will follow me. അതുകൊണ്ടാണ് നമ്മൾ ഇനി അവിടുന്നാണോ നന്മ കിട്ടുന്നത്, ഇവരാണോ എന്നെ സഹായിക്കുന്നത്, ചുറ്റും നോക്കണ്ട, സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമാണ്, ഈ കാലഘട്ടം എത്ര പ്രതിസന്ധി നിറഞ്ഞ, ഇതിലേക്കല്ല നമ്മൾ നോക്കേണ്ടത്. മഹത്വം, നന്മ നമ്മളുടെ അകത്താണ്. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും ക്രിസ്തു എന്നിലുള്ളതുകൊണ്ട് നന്മയും കരുണയും എന്റെ പുറകെ വരും. നിശ്ചയമായും നന്മയും കരുണയും എന്നെ പിൻപറ്റും. Surely goodness and mercy will follow. Why? Because the goodness which is termed glory is in me. Wherever I go, that whole place will become fruitful. Wherever I sit, the whole place will be like Eden. Wherever I go, there will be joy of the Lord wherever there is. Agayal ee mahatvam ennu parana devathinte nanma ente agathirikkunnundu njan evide chennalum sahajira andarikshathil thanne angu maarum. അത് മരുഭൂമിയാണോ അത് ഉദ്യാനമായിട്ട് മാറും. ഞാൻ ചെല്ലുന്നിടം ചെല്ലുന്നിടം നന്മയാകാനേ പറ്റത്തുള്ളൂ, കാരണം എന്റെ അകത്ത് ക്രിസ്തു അഥവാ ദൈവത്തിന്റെ നന്മ നിറഞ്ഞിരിക്കുക. ബിക്കോസ് ഈവൻ ഇഫ് ഇറ്റ് ഈസ് എ ഡെസേർട്ട് യു ഗോ ദേർ, ദ ഹോൾ ഡെസേർട്ട് വിൽ ബിക്കം എ സിറ്റി ബിക്കോസ് ഗ്ലോറി, ദ ഗുഡ്നെസ് യു ആർ കാരിങ്. നിങ്ങൾ ഇനി ഒരു മരുഭൂമിയിലാണ് പോകുന്നെങ്കിൽ അതൊരു വലിയ പട്ടണമായിട്ട് മാറും, കാരണം ദൈവമഹത്വം നിങ്ങളിൽ ഇരിക്കുക. സോ unless we understand the possibilities that is in the seed, which is the word which is planted in you,
expectation won't come. And if you don't expect, very easily you will start walking according to the flesh. ഈ ദൈവവചനത്തിനകത്തുള്ള വലിയ സാധ്യത, അതിനകത്ത് വെച്ചിരിക്കുന്ന ദൈവിക നന്മയുടെ വില നമ്മൾ ശരിക്കും അറിയുന്നില്ലെങ്കിൽ നമുക്ക് ഈ വചനത്തിന് വേണ്ടിയുള്ള യാതൊരു ആകാംക്ഷയും എക്സ്പെക്ടേഷനും പ്രതീക്ഷയും ഒന്നും കാണത്തില്ല. അറിയാതെ അറിയാതെ നമ്മൾ ഇത് ലൂസ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു വലിയ പ്രതീക്ഷ നമ്മളിൽ ഉണ്ടാകുന്നത് കൂട്ടായ്മ വഴി മാത്രമാണ്. And that fellowship is number one with God and number two with us who are leading you. Aa kootayame onnamathu devathodum pinne ningale Christuvil nadathan aaki vacha njangalodum aa kootayame undagalam. Our model, role model is Jesus Christ. Nammalde thigavulla example model Yesu Christu mathramaanu. I was reading when I was doing the inner chamber and reading Luke chapter 4 verse 18 to 19, one word struck me. Lukeosinte suvisesham 4am adhyayathil ninnu oru vedavagam inner chamber cheyumbol enne sparshichu oru vaakku, and that is what I want to emphasize today morning. Inna prabhathathil aa oru vaakku kooduthal emphasize cheyan njan aagrahikkya. The Bible says in Luke chapter 4, Lukeosinte suvisesham 4am adhyayathil tiruvajanathil nammal ingane vaayikkunnu, in verse 16, 16am vaakyam, so he came to Nazareth where he had been brought up, and as his custom was, he went to the synagogue on Sabbath day and stood up to read. അവൻ വളർന്ന നസറേത്തിൽ വന്നു ശബത്തിൽ തന്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു. His custom was, or his habit was, to attend the synagogue. തന്റെ പതിവ്, തന്റെ ശീലമായിരുന്നു പള്ളി പോവുക. Whom are we talking of? God himself. He need not attend a synagogue meeting. He is the Word, he is the glory, but he goes and sits and attends the synagogue, the custom. He is showing us a role model. Aare kuricha nammal parayunnu devan nambura, devan nambura ivada manushyanayittu vannappo palliyil pogunnathu thande padivayirunnu sheelamayirunnu. Ee karthavana ellathilum nammada model. And when you read, I was thinking why the Holy Spirit put it there. When you read, it is after the 40 days of fasting. Jesus should say, 40 days I have fasted, I am going to take a break. Onnu sadhika adum 40 divasatha upavasam kazhinju odaneyana aa adutha shaniyaazha thanne palli poi അവിടെ വേണമെങ്കിൽ ആ 40 ദിവസം ഞാൻ പ്രാർത്ഥിച്ച് 40 ദിവസവും ദൈവസ്ഥലായിരുന്നല്ലോ, ഇന്ന് ഇനിയിപ്പോ എന്നാ പള്ളി പോകാനാ എന്ന് കർത്താവ് ചിന്തിച്ചു. His attending the fellowship was very important. He knew that God is working in the community or in the fellowship. He was showing us a role model that his habit was never to miss the church meeting. സാക്ഷാൽ ദൈവം നമ്പുരാനോട് തന്നെ 40 ദിവസം നല്ല കൂട്ടായ്മയിൽ ഇരുന്നയാളാ. പക്ഷേ ആ നസറയത്തിലെ സിനഗോഗിലെ ആ ആൾക്കാരുമായിട്ടുള്ള കൂട്ടായ്മ, തന്നെ ആക്കി വെച്ച സഭയിൽ കാണപ്പെടുന്ന കൂട്ടത്തിൽ തനായിരിക്കുന്നത് പിതാവിന്റെ കൂടെ ഇരുന്നത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണെന്ന് ക്രിസ്തു കാണിച്ചു തന്നു നമുക്ക്. If this is what is to be our role model, how can we afford to miss the church meeting? How can we afford to miss the assembling together? Because here is the key that Jesus is giving. In this is the manifestation of the goodness of God in my life. Sadhika idana kartav namukku kaanicha maadrugayendu oru sabha koodi varuva namukku engane miss cheyan pattu
സഭായോഗങ്ങളെ എങ്ങനെ നമുക്ക് ഉപേക്ഷിക്കായി വിചാരിക്കാൻ പറ്റും. അപ്പൊ ദൈവിക നന്മ നമ്മളിൽ വെളിപ്പെട്ട് വരുവാനുള്ള ഒരു സുപ്രധാന കാര്യമാണ് കൂട്ടായ്മ. The devil thought that by bringing COVID, he will close the church buildings. But he did not know that glory will be greater in him. Today, millions are attending this church meeting. പിശാച് ഓർത്തു കോവിഡിലൂടെ സഭാ കെട്ടിടങ്ങൾ പൂട്ടിക്കാമല്ലോ. എന്നാൽ സംഭവിച്ചത് അതിലുപരി മില്യൻസ് മില്യൻസ് ഇന്ന് ഓൺലൈനായി ഈ മഹത്വം ഓരോ മീറ്റിംഗുകളിലും പ്രാപിക്കുകയാണ്. Today the devil's office is locked down and heaven is open. ഇന്ന് സംഭവിച്ചിരിക്കുന്നത് പിശാചിന്റെ ഓഫീസിന് ലോക്ക്ഡൌണുമായി സ്വർഗം എല്ലായിടത്തേക്ക് തുറന്നിരിക്കും. Now this is the time for a new creation to lift his head up, paying more importance to the word, having that expectation and disciplining themselves never to lose the assembling together. Agya ee samayathana ore pudhiya srushtiyaya devamakkalum koodal sadhyoda ee kaalagattathil avar koodal thangale thanne discipline cheythu devathinte ദൈവത്തോടുള്ള കൂട്ടായ്മയിലും സഭയോടുള്ള കൂട്ടായ്മയിലും ഇതിനെ ഏറ്റവും ഗൗരവമായിട്ട് മുന്നേറേണ്ട സമയം. That continued fellowship with us, with the world, renews you to the faith that you will not waver. You will keep on hearing in that the word is there, only good will happen in my life. വചനത്തോടും ഞങ്ങളോടുമുള്ള ആ നിരന്തര കൂട്ടായ്മയിൽ അല്പം പോലും ഇളകാതെ നിങ്ങൾ മുമ്പോട്ട് നിൽക്കുമ്പോൾ ഈ വചനത്തിൽ കൂടെയുള്ള സകല നന്മകൾക്കും നമ്മൾ അത് അനുഭവിക്ക തന്നെ ചെയ്യും. നമ്പർ 1, when we are assembling online, we are stirring up the love for each other. നമ്മൾ ഒന്നിച്ച് കൂടുമ്പോൾ നമ്മൾ തമ്മിലുള്ള സ്നേഹത്തെ നമ്മൾ പിന്നെ ഉണർത്തുകയാണ്. Because we love Jesus, we can have many options. We can, no one is watching us, we can watch that online, this online. No, because I love God, I will love those who are leading me. I will not miss my assembly. What are you doing? You are stirring up the love inside of you. നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് പല മീറ്റിംഗ് ഉണ്ട്, അത് കേട്ടാൻ ഇത് കേട്ടാൻ എന്ന് വേണേ പോകാം. എന്നാൽ എന്നെ കർത്താവാക്കി വെച്ചെടുത്തു എന്നെ നടത്താനാക്കിയവരിലൂടെ എനിക്ക് തരുന്ന സന്ദേശം, ഞാൻ ഒന്നിച്ചു നിൽക്കും, ഞാൻ അതിൽ ഫോക്കസ്ഡ് ആയിരിക്കും. അങ്ങനെയാണ് കർത്താവ് സഭയെ പണിയുന്നത്. And that is why in Ephesians chapter 6 verse 24 the Bible says the grace, God's undeserved favor with all who love the Lord Jesus Christ is manifested. Or when I stir up the love of myself to the Lord, I will stir up the love towards those who through them I received the word of faith. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ അക്ഷയമായി സ്നേഹിക്കുന്ന എല്ലാവരോടും കൂടെ കൃപ ഇരിക്കട്ടെ എന്ന പൗലോസ് ലിഖ എഫേസ്യ ലേഖനത്തിന്റെ അവസാനത്തെ വചനത്തിൽ പറയുമ്പോൾ നമ്മളെ കർത്താവിൽ ആക്കി വെച്ചിരിക്കുന്ന ആ തമ്മിലുള്ള സ്നേഹത്തെ ഉണർത്തുവാൻ കൂട്ടായ്മയിൽ ഉണർത്തുന്നതിലൂടെയാണ് ദൈവത്തിന്റെ കൃപ വെളിപ്പെടുന്നത്. Love is the foundation of fellowship. കൂട്ടായ്മയുടെ അടിത്തറ എന്ന് പറയുന്ന സ്നേഹം. God gave his only begotten son Jesus because he loved us. He wanted fellowship with us. തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി തന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. കാരണം നമ്മളോട് ഒരു കൂട്ടായ്മ കർത്താവാണ്. Sin was the obstruction of that fellowship. And that is why Jesus became sin, removed it from the middle, so that today we can have fellowship with God and fellowship with one another. Fellowship with one another is very important so that we can encourage each other in love. ദൈവത്തോട് മനുഷ്യനുള്ള കൂട്ടായ്മയെ തടസ്സപ്പെടുത്തിയത് പാപമായിരുന്നു. അതിനുകൊണ്ടാണ് യേശുക്രിസ്തു പാപമായിക്കൊണ്ട് ആ കൂട്ടായ്മ ബന്ധത്തിന് വിഘാതമായിരുന്ന പാപത്തെ ദൈവത്തിന്റെയും നമ്മുടെ ഇടയിൽ നിന്ന് മാറ്റി ഇന്ന് ദൈവത്തിനും നമ്മളോടും കൂട്ടായ്മയാകും. അതേ സ്നേഹത്തിൽ ആ ക്രിസ്തുവിൽ രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും നമ്മളെ ഒന്നിച്ച് വിളിച്ച് നമ്മൾ ഒന്നിച്ച് ആ സ്നേഹത്തിൽ വളരണം.
It is just like the cross. It is not only vertical but also horizontal. Love towards God and love towards each other. ആ ക്രൂശിന്റെ അടയാളം പോലെ തന്നെയാണ്. ആ ക്രൂശിന് രണ്ട് തടികളാണുള്ളത്, ഒന്ന് ലംബമായിട്ടുള്ളതും ഒന്ന് തിരച്ചീനമായിട്ടുള്ളതും. ആ ലംബമായിട്ടുള്ളത് ഞാനും കർത്താവുമായിട്ടുള്ള ബന്ധത്തെയും കൂട്ടായ്മയും സ്നേഹത്തെയും കാണിക്കുമ്പോൾ ആ ക്രൂശിന്റെ തിരച്ചീനമായ ആ തടി കാണിക്കുന്നത് അവർ നമ്മളെ തമ്മിൽ ഒരുമിപ്പിച്ചതാണ്. And that is why you will find in every letters written in the epistles, I heard about your love towards God, your faith towards God, and the love to the saints. അവനാണ് നിങ്ങൾ എല്ലാ പുതിയ നിയമ ലേഖനങ്ങളും നോക്കൂ, നിങ്ങൾക്ക് ദൈവത്തോടുള്ള വിശ്വാസത്തെയും നിങ്ങളുടെ സഹോദരങ്ങളോടുള്ള സ്നേഹത്തെയും കുറിച്ച് ഞാൻ കേട്ടിട്ടെന്ന് ഒരു വാക്കെല്ലാം. If I say I have faith in Jesus, it is manifested by the love that I have towards the saints. ഞാനെ എനിക്ക് ദൈവത്തോടുള്ള വിശ്വാസം വെളിപ്പെടുന്നത് എൻ്റെ സഹവിശുദ്ധന്മാരോടുള്ള എൻ്റെ സ്നേഹത്തിലൂടെയാണ്. And love forgives. Love does not have pride. Love gives and does not take. സ്നേഹം എപ്പോഴും ക്ഷമിക്കുന്നതാണ്. അത് സ്വാർത്ഥത അന്വേഷിക്കുന്നല്ല, അതൊരിക്കലും അഹങ്കരിക്കത്തില്ല, അത് മറ്റുള്ളവരോട് ചേരുന്നതാണ്. And that is why in the book of Hebrews chapter 10 the Bible says like this. ഓണാണ് എബ്രായ ലേഖനം 10 അധ്യായത്തിൽ തിരുവചനം ഇങ്ങനെ പറയുന്നു. In verse 23, let us hold fast the confession of our hope without wavering, for he who has promised us is faithful. ഓണാണ് എബ്രായ ലേഖനം 10 അധ്യായം 23 വാക്യത്തിൽ പ്രത്യാശയുടെ സ്വീകാരം നാം മുറുകെ പിടിച്ചോളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. Do not waver. The hope that you said Jesus is my Lord, the hope of good things, the hope that I have been given an access to God, let us pursue that, because he who has promised is faithful. നമ്മളോട് വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാകിയാൽ നമ്മുടെ അകത്തൊന്നും ആടി ഉലയരുത്. നമ്മുടെ വിശ്വാസത്തിൽ ആ വാഗ്ദത്തത്തെ നമ്മൾ മുറുകെ പിടിക്കണം. And that is why in verse 24 it says, let us consider one another. അതുകൊണ്ടാണ് 24 വാക്യത്തിൽ stir up faith, love and good works. അതുകൊണ്ടാണ് 24 അധ്യായത്തിൽ പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധത്തെ തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കുക. ആ ദൈവത്തോടുള്ള പ്രത്യാശയിൽ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ അത് തമ്മിൽ തമ്മിലാണ് വെളിപ്പെടുന്നത്. Let us consider one another in order to stir up love and good works. നിങ്ങളുടെ സഭായങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിനും സൽപ്രവർത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിക്കാൻ അന്യോന്യം സൂക്ഷിക്കുക. The assembling of together is stirring up love. നമ്മൾ ഒന്നിച്ചു കൂടുന്നത് സ്നേഹത്തെ ഉണർത്തുമെന്നാണ് ഇവിടെ സഭായോഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ വായിച്ചത്. അതുകൊണ്ടാണ് സഭായോഗങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്നത്. As the days are coming nearer to the return of the law, the Lord is coming for sure. As the days are approaching, love will grow cold. People will become unthankful. So you should force yourself to join the assembly so that the love is always on fire. Avada thodarn nammal ingeyanu vaikkunnathu kartavinte naal samipikku ennu thon thorum sabayogangal koodal sabayogangalil ningal koodi varanam kaaranam tiruvadinam parayunnunde kartavinte varavu varumbolatheke anegarude sneham tanuthu pogum. അപ്പൊ സ്നേഹം നിറയുന്നത് സഭായോഗത്തിലാണ്, നമ്മൾ ഒന്നിച്ചു കൂടുമ്പോഴാണ്. അതുകൊണ്ട് നമ്മളെ തന്നെ നമ്മൾ ഫോഴ്സ് ചെയ്യണം ഒന്നിച്ചു കൂടുന്ന. And why what is the necessary to stir up love? എന്തുകൊണ്ട് നമ്മൾ ഈ സ്നേഹത്തെ ഉണർത്തണം? And because stirring up of love is the foundation of joy, which is the aspect of the kingdom of God. ഈ ഉണർത്തപ്പെട്ട സ്നേഹമാണ് യഥാർത്ഥ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ പറ്റുക,
ഇതാണല്ലോ ദൈവരാജ്യത്തിന്റെ ഏറ്റവും വലിയൊരു ഒരു ഒരു പ്രകടിപ്പിക്കുന്ന അവിടെ. Joy of the Lord is our strength. The joy is the manifestation of the goodness inside of me. കർത്താവിലെ സന്തോഷം നമ്മുടെ ബലമാണ്. ആ സന്തോഷമാണ് നമ്മളിൽ നിന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. And that can happen only when we stir up the love through fellowship among each other. അത് നമ്മളിലുള്ള നമ്മൾ തമ്മിലുള്ള സ്നേഹത്തെ കൂട്ടായ്മ കൂടി നമ്മൾ തമ്മിൽ കണ്ട് നമ്മൾ തമ്മിൽ ആ ഫെലോഷിപ്പിലൂടെയാണ് അതിനെ ഉണർത്തുന്നത്. Now all those who are listening to me, we all desire manifestation of goodness inside of us. The goodness, the blessing, the favor, the health, the glory, everything to be manifested in our life. നമ്മളെല്ലാവരുടെ ആഗ്രഹം നന്മ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമെന്ന്. ആ മഹത്വം, ആ ആരോഗ്യം, ആ സാമ്പത്തിക നന്മ, എല്ലാ ആ എല്ലാ മേഖലയിലും നന്മ വെളിപ്പെടാനാണ് നമ്മുടെ ആഗ്രഹം. All of us have desire in our heart. നമ്മുടെ ഹൃദയങ്ങളിൽ എല്ലാം പല ആഗ്രഹങ്ങളുണ്ട്. I am 100% sure every one of us have desires not only to win souls, not only to be filled with the Holy Spirit, but personal family, personal ambitions. We have desires in us. നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ആത്മീയമായ ആഗ്രഹങ്ങൾ മാത്രമല്ല, എനിക്ക് ആത്മാക്കളെ നേടണം, മറ്റെല്ലാം കാണും, പരിശുദ്ധാത്മാവിൽ നിറയണം. അപ്പോൾ തന്നെ നമ്മുടെ ഭൗതികമായ കാര്യത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സാമ്പത്തികത്തിൽ ആഗ്രഹങ്ങൾ എല്ലാവർക്കും. And that is the key that Jesus says, abide in me and you will have fulfilling all your desire. Abide in me and my word in you and you will have the desire. John 15:7. യോഹന്നാന്റെ സുവിശേഷം 15:7 എന്നിൽ വസിപ്പിൻ അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റപ്പെടുമെന്ന് എഴുതിയിരിക്കുകയാണ്. Every desire of yours, if you abide in me, my word abide in you, you will ask whatever you desire and it shall be done for you. യോഹന്നാന്റെ സുവിശേഷം 15:7 നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. If you abide united in me, my words continue to live in your heart, ask whatever you desire, it will be done for you. അവിടെ ഇംഗ്ലീഷിൽ ആംപ്ലിഫൈഡ് ബൈബിൾ ഇങ്ങനെ രേഖപ്പെടുത്തി, നിങ്ങൾ എന്നിൽ നിരന്തരമായി വസിച്ചാൽ, എന്റെ വചനം നിങ്ങളിൽ നിരന്തരമായി വസിച്ചാൽ, നിങ്ങൾ എന്താഗ്രഹം നിങ്ങൾക്കുണ്ടോ അത് ചോദിച്ചോ നിങ്ങൾക്ക് കിട്ടും. Now after that Jesus gives the key. അതിനുശേഷം യേശു ഇതിനുള്ള താക്കോല് അവിടെ പറഞ്ഞു. Verse 8, you will produce much fruit. My father is honored and glorified and you show the prove yourself to be true followers. നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എന്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എന്റെ ശിഷ്യന്മാർ ആകും. The word and continued fellowship with Jesus produces much fruit. I'll tell you, fruit is seen by the world, tasted by the world. വചനവുമായി കർത്താവുമായി നിരന്തര കൂട്ടായ്മയിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ വളരെ അധികം ഫലം കായ്ക്കും. ആ ഫലമാണ് ലോകക്കാർ കാണാൻ പോകുന്നത്, അവരെ രുചിക്കാൻ പോകുന്ന നമ്മളിൽ ഉളവായ ഫലം. There is going to be, yesterday night I was talking to all the ministers in the Europe. Suddenly the Holy Spirit said a new season of such unusual favors is starting that you cannot be hidden. Wherever you are, the favor of God will come after you and place you in such high positions that you will be amazed. ഇന്നലെ യൂറോപ്പിലെ ശുശ്രൂഷകരോട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് മീറ്റിംഗിൽ ഒരു പ്രത്യേക ആത്മനിയോഗം ഉണ്ടായി. കർത്താവ് ഇങ്ങനെ സംസാരിച്ചു, ദൈവം നിങ്ങളെ ചില അൺയൂഷ്വൽ ആയിട്ടുള്ള ഫേവർ തന്നിട്ട് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത ചില സ്ഥാനങ്ങളിൽ കൊണ്ട് വെക്കാമ്പോ നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത, നിങ്ങൾക്ക് സ്വയം മറഞ്ഞിരിക്കാൻ കഴിയാത്ത നിലയിൽ ലോകത്തിന് വെളിപ്പെടുമാറ് ദൈവം നിങ്ങളെ മാനിക്കാൻ പോവുകയാണ്. And this is going to happen when we continue in the word.
not just hearing the word and forgetting it, continuing. No, Father, you talk to me through this word. I am going to see it. The expectation rises. Why? Because the possibility has been accomplished in Christ Jesus. ഇത് നമ്മൾ കേവലം വചനം കേട്ടു പോകുന്നവരിലല്ല സംഭവിക്കുന്നത്. എന്റെ വചനം നിങ്ങളിൽ വസിച്ചാൽ എന്ന് പറഞ്ഞാൽ വചനത്തിൽ നിരന്തരമായി ആ കേട്ട വചനം കർത്താവെ നീ ഇത് പറഞ്ഞതാണ് നീ ഇങ്ങനെ അരുളി ചെയ്തതാണ് അതേ തന്നെ നിന്ന് ആ എന്റെ മനസ്സിനെ ഏകാഗ്രമാക്കുന്നിടത്താണ് ആ വചനം അവരിൽ അവളിപ്പ് is the foundation of the kingdom of God which will manifest through you nammal thammilulla kootayma kartavinodum vajanathodumulla kootayma aa kootaymeyilana nammada snehavum nammada sandoshavum nirnu kaviyunnathu aa adittaramelana devarajyathinte ella nanmagalum velippadum and that is why verse 9 Jesus is saying as my father has loved me I have loved you abide in my love he says abide in my love love is the power of god love is the foundation that is why do not forsake the assembly to stir up that love todana yohanan 15:9 il yesu parayana pidav enne snehikkunnathu pole njan ningale snehikkunu ende snehathil vasippin aa kartavinodulla snehathilum adana ningale sabhayogangale upekshikkarathu അവിടെയാണ് സ്നേഹം തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിച്ച് സ്നേഹം ഉണർത്തുന്നത് ആ സ്നേഹത്തിൽ വസിക്കുന്നിടത്താണ് എല്ലാ നന്മയും വെളിപ്പെടുന്നത് പിശാചിന്റെ തന്ത്രം ആ കൂട്ടായ്മ പൊട്ടിക്കുക എന്നുള്ളത് തോട്ടത്തിൽ തുടങ്ങിയതാണ് അവന്റെ ഈ പദ്ധതി He broke the fellowship which Adam had with God by telling him you will become like God if you eat the fruit. ആദാമിനെ ദൈവത്തോട് ഉണ്ടായിരുന്ന കൂട്ടായ്മയാണ് പിശാച് തകർത്തത് എങ്ങനെ ഈ ഫലം തിന്നാൽ നീ ദൈവത്തെ പോലെ ആകും എന്ന് പറഞ്ഞു. Love was gone now carnal mind was not ready to depend on the love of God rather it got polluted by the devil who tricked them out of love as devathinu thannodulla snehathinte bodhyam aadamine nashtapettu deiva snehathe avan samshayichittu devathinte provisione samshayichittu pishadinte vaakkalilekku thirinju eppol kootayma nashtapettappol avante sagala anubhavichondirunna nanmayum kooda avan nashtapettu the same trick he used with Amen. Jesus when he said if you are the son of god Jesus declared the word says so I am going to depend on the word I know I am the son of god and that is why after the 40 days he went into the synagogue to show the devil I am depending on my father I am depending on the fellowship I am stirred up by the love ഇതേ തന്ത്രമാണ് പിശാജ് യേശുവിന്റെ അടുക്കലും പയറ്റിയത് പിതാവിനോടുള്ള കൂട്ടായ്മയെ നഷ്ടപ്പെടുത്താൻ എന്നാൽ നമ്മുടെ കർത്താവ് പറഞ്ഞു എന്റെ പിതാവിൽ അവന്റെ വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു ഞാൻ ആ വചനത്തോട് ചേർന്നേ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞു ആ കർത്താവിനെയാണ് തുടർന്ന് നമ്മൾ 40 ദിവസത്തിന് ശേഷം സിനഗോഗിൽ എഴുന്നേറ്റുന്ന പിശാജിന് തെളിയിച്ചു കൊടുക്കുകയായിരുന്നു തന്റെ പതിവായിരുന്നു തന്റെ കൂട്ടായ്മയിൽ തൻ ഒന്നിച്ചു നിൽക്കുക Jesus was declaring to the devil my flesh will not come in the way devils I am totally subjected to the father I am totally subjected to the assembly I am going to stir myself in the love യേശു ക്രിസ്തുവോട് പിശാചിന് കാണിച്ചു കൊടുത്തത് എന്റെ പിതാവിനോടുള്ള കൂട്ടായ്മ നീ പറയുന്ന ഈ കാര്യങ്ങളെ കേട്ട് ഞാൻ വിട്ടുകളയത്തില്ല എന്റെ പിതാവിനോടുള്ള കൂട്ടായ്മയും അപ്പോൾ തന്നെ എന്നെ ലോകത്തിലാക്കി വെച്ച ഒരു ചർച്ച് ഉണ്ട് ഒരു സിനഗോഗ് ഉണ്ട് അവിടെ എന്റെ മുകളിൽ ഒരാളുണ്ട് അത് വിട്ട് ഞാൻ പോകത്തില്ല താൻ അത് തന്നെ തുടർന്നു The key of the heavenly feast church is love with each other. The oneness that we have with each other. I want to tell you, let never the devil trick us by saying we can do it alone. Heavenly feast സഭയുടെ ഈ ഉണർവിന്റെ ഈ ദൈവിക മൂവ്മെന്റിന്റെ ഇതുവരെയും ഇനി മുമ്പോട്ട് പോകുന്നത് നമുക്ക് തമ്മിൽ തന്ന സ്നേഹത്തിൽ നമ്മളെ ഒന്നിച്ചു പണതാണ് പിശാച് തന്ത്രം എപ്പോൾ ഇറക്കുന്നറിയുമോ അതിന്റെ ആവശ്യമില്ല എന്ന് എപ്പോ തോന്നുമോ അത് സാത്താന്റെ തന്ത്രമാണെന്ന് അറിഞ്ഞുകൊള്ളണം If I think I can do it myself without Thomas Ruti brother, the devil has cheated me.
If I think I can do it without Benny brother or Reggie brother or the governors, the devil has tricked me. No, the love among the church members, the love among each one of us never should go crawled. It should be stirred up. Stirring up means to force ourselves. Stir it up again and again. Why? We want to see the 8 billion saved, number one. Number two, we want to see the goodness of God manifested so that our relatives, our neighbors will see the goodness of God through us. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് ഞാൻ എപ്പോഴെങ്കിലും ധരിച്ചാൽ ഞാനായിരിക്കും ഏറ്റവും പിശാചിനാൽ വഞ്ചിക്കപ്പെട്ടവൻ. തോമസ് കുട്ടി ബ്രദറിനെ കൂടാതെ എനിക്കിത് ചെയ്യാമെന്ന് ധരിച്ചാൽ, ബെന്നി ബ്രദറിനെ കൂടാതെ ഗവർണസിനെ, അത് റജി ബ്രദറാകട്ടെ, മറ്റേ ഈ കൂടെ ഇരിക്കുന്ന ഓരോ സഹോദരന്മാരും, നമ്മളെ എല്ലാവരെയും ഒന്നിച്ചു പണിതാണ് കർത്താവ് ഈ ഉണർവ് മുമ്പോട്ട് പോകുന്നത്. പ്രിയരെ, ഐക്യതയിൽ, ആ സ്നേഹത്തിലാണ് നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന ലക്ഷ്യം. 800 കോടി ജനങ്ങൾക്കും നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഈ ദൈവ മഹത്വം എന്ന നന്മ 800 കോടി ജനങ്ങൾക്കും വെളിപ്പെടാൻ പോകുന്നത്. മാത്രമല്ല, നമ്മളിലൂടെ ആ നന്മ നമ്മളെ കൊണ്ട് കർത്താവ് അനുഭവിപ്പിക്കും. നമ്മുടെ സകല മേഖലകളിലും ആ നന്മ അനുഭവിപ്പിച്ചിട്ട് നമ്മുടെ വീട്ടുകാര്, നമ്മുടെ ബന്ധുക്കള്, നമ്മുടെ കൂടെ പഠിച്ചവർ കാണുമത്. അത് ഈ ഐക്യതയിലും സ്നേഹത്തെ നമ്മൾ ഉണർത്തിക്കൊണ്ടേ ഇരുന്നെങ്കിലേ നമ്മൾ എല്ലാവരും ഇത് അനുഭവിക്കത്തുള്ളൂ. Oh, the Bible, Jesus is continuing his topic. He says, if these things I have spoken to you, that verse 11, that my joy may remain in you and your joy will be full. എന്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാൻ നിങ്ങളോട് സംസാരിച്ചു. Jesus is saying, by stirring up the love, you will be stirring up the joy of the Holy Spirit in you, and that is the strength that will overcome the world. ningale ee sneham unarthunnathilude ningalil ende sandosham niranju kavi ende sandoshamana sagalathayum overcome cheyna balam. Oh, I was so happy yesterday when we just in a 2-3 days we said we are going to plant a tree, and the whole world in one accord were planting the seed. I see it in the spiritual also. The whole world, heavenly feast together, was planting the seed of revival in everywhere. എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായി. കർത്താവ് നമ്മളെ എങ്ങനെയാ പണിതിരിക്കുന്നെന്ന് ഞാന് ഈ ഇന്നലെ ആ മരം നടുന്നതിനെ കുറിച്ച് പരിസ്ഥിതിനത്തിൽ പറഞ്ഞപ്പോൾ 4 ദിവസം മുമ്പാ പറഞ്ഞു. പക്ഷെ ലോകം മുഴുവൻ നമ്മൾ ഈ ഒരു ശരീരമായി നിന്നോട് നോക്കി എല്ലാരും അത് ഏറ്റെടുത്ത് അന്നേരെ ചെയ്യുക. പക്ഷെ ഞാൻ കേവലം ഒരു മരം നടന്നല്ല കണ്ടത്, 800 കോടിയിൽ ഉണർവ് നടാൻ ഒരൊറ്റ ആർമിയായി എല്ലാവരും എഴുന്നേൽക്കുന്നത് ഇന്നലത്തേത് അതിന്റെ ഒരു ബാഹ്യ പ്രകടനം മാത്രമാണ്. ആദ്യം ഭൗമികം, ആത്മീയം പിന്നത്തേതിൽ വരുന്നു എന്നാണല്ലോ വചനം. Oh, yesterday we started it and we said it is not one day, we are going to continue it. I want to declare it today to all of the Heavenly Feast members and the family which is watching me. I was declaring that we are going to continue the seeds of revival, the seeds of goodness. Let the 8 billion see that Jesus is good. God is good. God is not the author. He is a fruit-bearing God. ഒരു ഫലവൃക്ഷം നടുവാൻ, അനേകർക്ക് രുചി കൊടുക്കുന്ന ഫലങ്ങൾ നിറഞ്ഞ ഫലവൃക്ഷം നടുവാൻ ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞപ്പോൾ സഭ മുഴുവൻ എഴുന്നേറ്റ് ലോകമെങ്ങും അത് ചെയ്തു അത്ഭുതം മുമ്പോട്ട് പോകുന്നെങ്കിൽ ദൈവത്തിന്റെ മക്കളെ ഉണർവിന്റെ, യേശുക്രിസ്തുവിന്റെ വചനത്തിന്റെ വിത്ത് നടുവാൻ നമ്മൾ ഒന്നിച്ച് ലോകത്തിന് നന്മയുടെ ഫലം കൊടുക്കുവാൻ ഹെവൻലി ഫീസ്റ്റിനെ കർത്താവ് ഉപയോഗിക്കുക. ഓ, ദാറ്റ് ഈസ് വൈ ജീസസ് സേസ് ഐ ആം ടെല്ലിങ് യു ഓൾ ദീസ് തിങ്സ്. Stir up your love. Abide in me that your love will never go cold. Stir up the love without forsaking the assembly. Why? So that your joy will be full. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തെ നിങ്ങൾ ഉണർത്തിയെടുക്കണം. സഭായോഗങ്ങളെ ഉപേക്ഷിക്കരുത്, തമ്മിൽ പ്രബോധിപ്പിച്ച സ്നേഹത്തെ ഉണർത്തണം. അവിടെയാണ് ഈ സന്തോഷം ഉണ്ടാകുന്നത്. ആ സന്തോഷമാണ് സകല നന്മകളുടെ അടിത്തറ. ഓ, വി ആർ എ ഗ്രൂപ്പ്. We are the ones who have seen the miracles, tasting the miracles. Even today, supernatural miracles are happening in every church.
Why? Because the fervency of the Holy Spirit has not gone. ഈ ദിവസങ്ങൾ നോക്കിയാൽ നമ്മുടെ ഓരോ സഭകളിലും ദൈവിക അത്ഭുതങ്ങൾ നടക്കുന്നതിന്റെ എണ്ണം കൂടിയിരിക്കുകയാണ്, ദൈവപ്രവർത്തി വർദ്ധിക്കുകയാണ്. നമ്മൾ ഒന്നിച്ച് ഒറ്റ ആത്മാവിൽ നിൽക്കുമ്പോൾ, ഒരേ സ്നേഹത്തിൽ നിൽക്കുമ്പോൾ കൂടുതൽ ഫലം കായ്ക്കും, നിങ്ങൾ വളരെ ഫലം കായ്ക്കും. Many great revivals which started are now cold because the fellowship was cold. But today, I praise Jesus. I praise the Holy Spirit that has preserved heavenly feast for today. In perfect love, in perfect fire of God, we are marching forward as an army with the weapon of love in our hands. ശ്രദ്ധിക്കുക, ലോകത്തെ വളരെയധികം ഉണർത്തിയ വയലെ സുപ്രസിദ്ധ ഉണർവുകളും അധികം നാളുകൾക്കകം കെട്ടുപോകാനുള്ള കാരണം ഉണർവിന്റെ മുമ്പിൽ നിന്നവർ തമ്മിലുള്ള സ്നേഹം തണുത്തുപോയി, അവർ തമ്മിലുള്ള കൂട്ടായ്മ തണുത്തുപോയി. എന്നാൽ ദൈവകൃപയ ഹെവൻലി ഫീസ്റ്റിനെ ഇന്നുവരെയും ആ സ്നേഹത്തിൽ ഐക്യതയിൽ ഒന്നിച്ച് കർത്താവ് പണിയാണ്. ഇത് മുമ്പോട്ട് പോകുമ്പോൾ 800 കോടി ജനങ്ങൾക്ക് വേണ്ടിയും ഈ മഹത്വം പകരുവാൻ ഈ ഉണർവിനെ I want every minister, I want everyone to stir up the love with so that you will tell others, do not forsake the assembly, do not forsake our church meeting. It might be online, but you have to be there. Come on, let's join. Why? We are stirring us up so that we can also receive the joy of the Holy Spirit. We cannot do it alone. It is through fellowship with each other. ഓ, നമ്മള് നമ്മളെ ഈ കൂട്ടായ്മയിലൂടെ തമ്മിലുള്ള ഫെലോഷിപ്പിലൂടെയാണ് ദൈവമഹത്വം നിറയുന്നത്, സന്തോഷം കൊണ്ട് നിറയുന്നത്. വരുവിൻ, നമുക്ക് ഒന്നിച്ച് തമ്മിലുള്ള സ്നേഹത്തിൽ, തമ്മിലുള്ള കൂട്ടായ്മയിൽ പരസ്പരം ഒന്നിച്ച് എല്ലാവരെയും ഉൾപ്പെടുത്തി ഒന്നിച്ച് നമുക്ക് ഈ വേല മുമ്പോട്ട് പോകാം. കാരണം ലോകത്തെ മുഴുവൻ സ്പർശിക്കുന്ന ഒരു ഉണർവാണ് ദൈവം നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നത്. Jesus said, you every desire of yours will be fulfilled. All these things I am telling you that your joy may be full. I'll tell you, when you are rejoicing in the Lord, you will start seeing what God has kept and will stop walking in the flesh but walking in the spirit, assured that whatever God has promised, it will accomplish in my life. ഈ നമ്മളിലുള്ള സന്തോഷം നമ്മളിൽ പരിപൂർണമാകട്ടെ എന്നാണ് യേശു പറയുന്നത്. ആ സന്തോഷത്തിലാണ് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. ആ സന്തോഷം ഇരിക്കുന്നത് നമ്മളുടെ കൂട്ടായ്മ, നമ്മൾ തമ്മിൽ കൂട്ടായ്മ ആചരിക്കുമ്പോൾ, നമ്മൾ തമ്മിൽ ഉത്സാഹിപ്പിക്കുമ്പോൾ സന്തോഷം നിറയും. ആ സന്തോഷത്തിന്റെ അടിത്തറയിൽ മാത്രമേ ദൈവരാജ്യം വിശാലമാകൂ. That is why 1 John, the Bible says in verse 3, which we have seen, which we have heard, which we declare to you, that you may have fellowship with us. Truly our fellowship is with the Father and with his Son, Jesus Christ. Here, John is taking this word of Jesus and declaring it, that fellowship is with us as your fellowship. Our fellowship is with God himself. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ യേശു പറഞ്ഞതായി രേഖപ്പെടുത്തിയ, എന്നിൽ വസിപ്പീൻ, തമ്മിലുള്ള ആ സ്നേഹത്തിൽ വസിപ്പീൻ എന്ന് പറഞ്ഞിട്ട് അതേ കാര്യം യോഹന്നാൻ തന്റെ ലേഖനത്തിൽ എടുത്തു പറയുകയാണ്. 1 യോഹന്നാൻ 1:3, ഞങ്ങൾ കണ്ടും കേട്ടുമുള്ളത് നിങ്ങൾക്ക് ഞങ്ങളോട് കൂട്ടായ്മ ഉണ്ടാകേണ്ടതിന് നിങ്ങളോടും അറിയിക്കുന്നു. ഞങ്ങളുടെ കൂട്ടായ്മയോ പിതാവിനോടും അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിനോടുമാകുന്നു. നമ്മുടെ സന്തോഷം പൂർണ്ണമാകുവാൻ ഞങ്ങൾ ഇത് നിങ്ങളോട് കൽപ്പിക്കുന്നു. നിങ്ങൾ ഞങ്ങളോട് കർത്താവിൽ വഴി നടത്തുന്ന ഞങ്ങളോടും ആണ് നിങ്ങളുടെ കൂട്ടായ്മ. അതുവഴി ദൈവത്തോടാണ് കൂട്ടായ്മ. അവിടെയാണ് സ്നേഹവും സന്തോഷവും വർദ്ധിക്കുന്നത്. ആ അടിത്തറയിലാണ് ഉണർവ് മുമ്പോട്ട് പോകുന്നത്. John is saying, so that your joy may be full. എന്തൊന്നിനു വേണ്ടിയാണ്? നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനാ. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നു. Jesus said, I am telling you this, that you will have joy, number one. Second, your joy may be full. അയ്യോ, യേശു ക്രിസ്തു പറഞ്ഞതും അത് തന്നെയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും എന്ന് മാത്രമേ. And that is our aim. That is why we stir up the love so that the joy will be full. The kingdom of God, the fruit of the kingdom of God is righteousness, peace, and the perfection of the joy of the Holy Spirit. അതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ ഉണർത്തുന്നതിലൂടെയാണല്ലോ ഈ സന്തോഷം
ആ സ്നേഹം കൊണ്ടിരുന്നതിലൂടെയാണ് ഈ സന്തോഷം പൂർണ്ണമാകുന്നത്. ആ സന്തോഷം പൂർണ്ണമായി അതിലൂടെയാണ് ദൈവരാജ്യത്തിന്റെ സകല നന്മകളും സ്നേഹം സന്തോഷം സർവവും പ്രകടമാകുന്നത്. And that is why in the book of Titus, chapter 3, and verse 4, 5, 6, 7, and 8, the Bible says that the kindness and love of God, our Savior, has come towards man and appeared, not by the works of righteousness. And then it says, but avoid foolishness, disputes, genealogies, contentions, strive about the law. They are unprofitable and useless. ഒന്നാണ് തീത്തോസിന്റെ ലേഖനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, 4 മുതൽ. എന്നാൽ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ മനുഷ്യപ്രീതിയും ദയയും ഉദിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതി പ്രവൃത്തികളല്ല തന്റെ കരുണപ്രകാരം അത്ര രക്ഷിച്ചത്. അങ്ങനെ പറഞ്ഞ് മുമ്പോട്ട് വന്നിട്ട് പറയുകയാണ്, ആകയാൽ നമ്മൾ എന്ത് ചെയ്യണം? മൗഢ്യ തർക്കവും വംശാവലികളും കലഹവും ന്യായപ്രമാണത്തെ കുറിച്ചുള്ള വാദവും ഒഴിഞ്ഞു നിൽക്കുക. ഇവ നിഷ്പ്രയോജനവും വ്യർത്ഥമല്ലോ. സഭയിൽ ഭിന്നത വരുത്തുന്ന മനുഷ്യനെ വക്രബുദ്ധിയാണ്, അവനെ ഒഴിവാക്ക എന്നൊക്കെ പറയുന്നത് ആ സഭയ്ക്കകത്ത് സന്തോഷം, സഭയ്ക്കകത്ത് നിലനിൽക്കേണ്ട സ്നേഹം, ആ ഐക്യത വഴി ഉണ്ടാകേണ്ട സന്തോഷം, അതുവഴി ഉണ്ടാകേണ്ട ഉണർവിനെ കെടുത്തുന്നത് ഒന്നും അനുവദിച്ചുകൂടാ. Reject a division man from the first and second abomination, knowing that such a person is wrapped in self-condemning and sinning. Meaning to say, who even when someone tries to destroy that fellowship, that oneness, after first and second warning, stop fellowshipping. Why? He has become a hindrance for you bearing the fruit. Your blessing is being distorted. സഭയിൽ ഭിന്നത വരുത്തുന്ന മനുഷ്യനോട്, അതിന്റെ തീത്തോസ് 3:10 സഭയിൽ ഭിന്നത വരുത്തുന്ന മനുഷ്യനോട് 1-2 വട്ടം ബുദ്ധി പറഞ്ഞ ശേഷം അവനെ ഒഴിവാക്കാം എന്ന് പറഞ്ഞാൽ ഇവൻ കാരണം ആ ഫെലോഷിപ്പ്, സഭയ്ക്കകത്തെ ഫെലോഷിപ്പിലൂടെയാണ് കർത്താവ് അവിടെ സന്തോഷവും അവിടെ ബലം കായ്ക്കലും എല്ലാം വരുന്നത്. ഈ ഒരു വ്യക്തി നിമിത്തം നമ്മളിൽ കായ്ക്കേണ്ട ഫലം, നമ്മൾ അനുഭവിക്കേണ്ട നന്മ ഈ ഒരു വ്യക്തി കളഞ്ഞു കുളിക്കാതിരിപ്പാൻ അയാളെ ഒഴിവാക്കാൻ പറയും. Oh, that is why the Bible says that there is an inheritance in the born again believer, which is the word of God, which is the fruit which we have inside of us. Let not bitterness come, let not clamor come, let not division come, so that the fullness of that seed, the fruit, will come in our life. വീണ്ടും ജനിച്ച ഓരോ ദൈവത്തിലും ദൈവത്തിന്റെ അത്രയും സാധ്യതയുള്ള വിത്ത വിതയ്ക്കപ്പെട്ട ക്രിസ്തു, മഹത്വത്തിന്റെ പ്രത്യാശയെ ക്രിസ്തു അതിനെ ഞെരുക്കിക്കളയുന്ന, ആ വിത്തിനെ നിഷ്ഫലമാക്കുന്ന, മുള്ളും പറക്കാരിയുമാകുന്ന, ഭിന്നതയും വാവിഷ്കാണവും വേണ്ടാത്ത വാക്കുകളും കുറ്റം പറച്ചിലുകളും വന്നിട്ട് അതിനെ ഞെരുക്കിക്കളയാൻ സമ്മതിക്കരുത്. That is why fellowship is so important. അതുകൊണ്ടാണ് കൂട്ടായ്മ, നമ്മൾ തമ്മിലുള്ള സ്നേഹം നമ്മൾ തമ്മിൽ ഉണർത്തേണ്ടത് വളരെ പ്രധാനമാണ്. Heavenly Feast Church members, everyone, Heavenly Feast pastors, everyone, diocese pastors, make it a point never to miss the assembly which is happening in the mornings. Heavenly Feast ലെ സകല ശുശ്രൂഷകരും സകല ഡയസിസ് പാസ്റ്റർമാരും സകല ദൈവദാസന്മാരും ദൈവമക്കളും നമ്മളുടെ കൂട്ടായ്മ ഒരു കാരണവശാലും മുടക്കരുത്. Because the Bible says, exercise in Hebrews 12 and verse 15, exercise foresight and be on watch to look, to see that no one falls back from the unmerited favor and spiritual blessing, in order that no resentment, bitterness or hate shoots and causes trouble and torment, and mainly will be contaminated and defiled. ഒന്നാം എബ്രായലേഖനം 12:15 വായിക്കുമ്പോൾ ആരും ദൈവകൃപ വിട്ട് പിന്മാറുകയും വല്ല കയ്പുള്ള വേര് മുളച്ച് കലക്കമുണ്ടാക്കും, അനേകർ അതിനാൽ മലിനപ്പെടുകയും, ആരും ദുർനടപ്പുകാരനോ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റ് കളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനായി തീരുകയോ ചെയ്യാതിരിക്കാൻ നോക്കിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ, ഒരു സഭയ്ക്കകത്ത് കയ്പ് വിതച്ചുകൊണ്ട് തമ്മിൽ ഭിന്നത വരുത്തിയാൽ വലിയ സാധ്യതയാണ്, ഓരോ വിശ്വാസിയിലും വെച്ച ഫലം കായ്ക്കാനുള്ള വലിയ സാധ്യതയാണ് ഈ ഒരു കയ്പിലൂടെ അവിടെ ബന്ധിക്കപ്പെടുന്നത്. That is why in verse 16 the Bible says, afterward he wanted to inherit the blessing but could not. എന്നാൽ അവിടെ പറയുന്നു, അവൻ പിന്നത്തേതിൽ അനുഗ്രഹം ആഗ്രഹിച്ചു
പ്രാപിപ്പാൻ ആഗ്രഹിച്ചെങ്കിലും ഏശാവിന് കിട്ടിയില്ല. Why? Because his conscience became very hard. കാരണം എന്താണ്? തന്റെ മനസ്സ് കടുപ്പപ്പെട്ടു പോയി. Oh, I want to tell everybody, let us stir up the love which is inside of us. Stir up the gifts of the Holy Spirit which is inside of us. Let nothing stop us from enjoying the fullness of the death and resurrection of Jesus Christ. The fullness of the Holy Spirit that is in us. ആകയാൽ നമ്മളുടെ അകത്ത് കർത്താവ് നിക്ഷേപിച്ച മുഴുവൻ നന്മയും അതിന്റെ പൂർണ്ണത വെളിയിൽ വരണം. അതിനെ എന്ത് ചെയ്യണം? നമ്മൾ തമ്മിലുള്ള ബന്ധം, സ്നേഹം, കൂട്ടായ്മ കൂടുതൽ ഉണർത്തി ഉണർത്തി എടുക്കണം. കൂട്ടായ്മയെ നമ്മൾ അവഗണിക്കരുത്, സഭായോഗങ്ങളെ ഉപേക്ഷിക്കരുത്. നമ്മൾ തമ്മിലുള്ള കൂട്ടായ്മയിൽ നമ്മൾ കൂടുതൽ ഉണർത്തണം. Oh, we might be having our time alone with God. We might be doing our little personal meetings, but never forsake the assembly. Jesus here is fasted for 40 days, yet he had a custom, he had a behavior. I am not going to forsake the assembly. Sadhikya, നമ്മൾ ടൈം അലോൺ വിത്ത് ഗോഡ് ചെയ്യുന്നുണ്ടായിരിക്കും, ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, ഉപവസിക്കുന്നുണ്ടായിരിക്കും, എല്ലാം നല്ലതാ. എന്നാൽ 40 ദിവസം പിതാവിന്റെ കൂടെ മാത്രം വരുന്ന കർത്താവ് അസംബ്ലിയെ, കൂട്ടായ്മയെ, സഭായോഗത്തെ ഉപേക്ഷിച്ചില്ല. We are following the footsteps of Jesus. That is why we are called Christian. നമ്മൾ യേശു ക്രിസ്തുവിന്റെ കാൽച്ചുവടുകളെ പിന്തുടരുന്നവരാ. അതുകൊണ്ടാണ് ക്രിസ്ത്യാനിയായികൾ എന്ന് നമ്മളെ വിളിക്കുന്നത്. Let not the devil deceive us by saying, you have already prayed enough. You already have done many meetings. Now it is not important that you attend the fellowship. It is a deception so that your love will grow cold, your joy will go, and the fruit which God wants you to be displayed, it will go. അവണ്ട പിശാച് ഈ നിലയിൽ ആരെയും വഞ്ചിക്കരുത്. നീ ആവശ്യത്തിന് വചനം വായിക്കുന്നുണ്ടല്ലോ, നീ തന്നെ യോഗം നടത്തുന്നുണ്ടല്ലോ, ആവശ്യത്തിന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, നീ എന്താ ഒരു കൂട്ടായ്മയുടെ ആവശ്യം? കൂട്ടായ്മയിലെ കലക്കവും കൂട്ടായ്മയിൽ മാറ്റുന്നതിലൂടെയാണ് പിശാച് എന്നും ഏദൻ തോട്ടം മുതൽ ഇന്ന് വരെയും തന്ത്രം ഒരുക്കിയിട്ടുണ്ട്. And that is why this is the promise of God for 2021 is enlarge, stretch out. The power of God is there. Who spoke the word is ready to do it for us. 2021 നെ കുറിച്ചുള്ള നിന്റെ കൂടാരത്തിന്റെ കുറ്റികളെ വിശാലമാക്കുക എന്നുള്ള ദൈവത്തിന്റെ വചനം, അത് പൂർണ്ണമായും നമ്മുടെ ഇടയിൽ കർത്താവ് നിവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനായി നമ്മുടെ മനസ്സൊരുക്കും. And the word is spoken that through with these weeks, starting from June, supernatural promotion, supernatural manifestation, supernatural, many things are happening. Let us stir up, never missing what God has kept for us. Supernatural വഴികളിലൂടെ, അത്ഭുതകരമായ വഴികളിലൂടെ, ബുദ്ധിക്ക് അതീതമായ വഴികളിലൂടെ, ആ വിശാലതയുടെ എല്ലാ മേഖലകളും ദൈവം വെളിപ്പെടുത്തുകയാണ്. ഈ ജൂൺ തുടക്കം മുതൽ അതിന്റെ അടുത്ത ഘട്ടം വെളിപ്പെടുകയാണ് എന്ന് കർത്താവ് വ്യക്തമായി സംസാരിക്കുന്നത് അതുകൊണ്ടാണ്. Let us stir us up. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഉണർത്താം. Oh, let us stir up the love, not forsaking the assembly. സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ നമ്മൾ തമ്മിലുള്ള സ്നേഹത്തെ നമുക്ക് ഉണർത്തിയെടുക്കാം. Let us stir up for good works. നമുക്ക് നന്മയ്ക്കായി തമ്മിൽ പ്രബോധിപ്പിക്കാം. And I am guaranteeing you there is such an outpour of the Holy Spirit. Njan appol ningalodu vyaktamayittum njan orpikkam aa athra shaktamaya oru deiva mahattvam ippol thanne vyaparikkunnu. I have many manifestations of Jesus, of angels, many things happening in my life, but yesterday night such glorious manifestation happened that I was afraid. Njan appolum kartavinte വെളിപ്പെടുത്തലുകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്, ദൂതന്മാരെ കണ്ടുണ്ട്. പക്ഷെ ഇന്നലെ രാത്രി എന്താ പറയുന്നത്, ഒരു ആത്മീയമായ ഒരു ഒരു വലിയ ഭയമുണ്ടാകുന്നത് പോലത്തെ ഒരു വെളിപ്പെടുത്തലാണ് കർത്താവിന്. അത്ര അതിന്റെ മഹത്വം കാരണം മാനുഷികമായിട്ട് എനിക്കൊരു ഭയം ഉണ്ടായിപ്പോയി. That is how glorious things are going to happen in every one of life. Even today, the whole atmosphere where you are sitting is charged with the presence of God. Shake away pride, shake away the self, shake away everything, and let us be joined together as one family to see
and seek the Lord and spread this good news to the 8 billion people. അത്ര വലിയ മഹത്വമാണ് ഇന്ന് ഇത് കേൾക്കുന്ന ഓരോരുത്തരിലും ഓരോ ഭവനത്തിലും ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കും. നിങ്ങൾ ഇപ്പോൾ തന്നെ ഇരിക്കുന്ന ഇടം ആ ദൈവമഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒറ്റ സ്നേഹത്തിൽ ഒറ്റ ആത്മാവിൽ നമ്മൾ യോജിച്ചുകൊണ്ട് കർത്താവ് നമ്മളെ ഏൽപ്പിച്ച വലിയ വലിയ ദൗത്യം നമ്മൾ പൂർത്തീകരിക്കും. Oh, everyone start speaking in the spirit. Rabba Kosiyana Rabba Shasiyadarabba. Do not be ashamed of speaking in the spirit. This is the language that God has given to speak to him. The deep speaking unto the deep. ഇത് ദൈവത്തിന്റെ ഭാഷയാണ്. ആഴമാഴത്തോട് സംസാരിക്കുന്നതാണ് അന്യഭാഷ. ദൈവത്തിന്റെ ആഴങ്ങളോട് നമ്മുടെ ആത്മാവിന്റെ ആഴങ്ങൾ സംസാരിക്കുന്നതാണ് അന്യഭാഷ. ആത്മാവിൽ സംസാരിച്ച ഓ ലെറ്റ് us speak in the spirit having close fellowship with God. Let the message sink deep in our spirit following Jesus. We might be spiritual, we might be praying, but do not forsake the assembly. ഓ ഇന്ന് ആത്മാവിൽ സംസാരിക്കുമ്പോൾ ഈ വചനം ദൈവത്തിന്റെ ആ വചനത്തിന്റെ പൂർണ്ണത നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് വിതയ്ക്കപ്പെടുകയാണ് സ്തുതിക്കുന്ന നമ്മൾ ഒരിക്കലും വഞ്ചിക്കപ്പെടരുത്. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഞാൻ വചനം വായിക്കുന്നു. നോ, കൂട്ടായ്മയിൽ ബന്ധത്തിലാണ് ആ സ്നേഹം ഉണർത്തുന്നതിലൂടെയാണ് ആ നന്മ മഹത്വം എന്ന് പറഞ്ഞ നന്മയാണ് ആ നന്മ മുഴുവൻ. God has done everything that we will become a display of God's goodness. We will be fruit bearing so that the world can see and taste the goodness of God. Nammala devathinte nanma logathine velippeduthi kodukkuna display aayitta enne ningale nirthan kartav aagrahikkayana nammalilude. Number 1, God will fulfill your desire. Number 2, he wants you to bear fruit so that the world can see. God's purpose number 1 is to give you and the overflow to the whole world. Aa vedabham aikol manasile onnu ningalde hrudayathil endella aagrahamundo adu muluvanam niravettum. Rendu, ningalil ninna nanmagal niranju kavinjittu logam kaananam devathinte nanma ningalude ningal anubhavikkanam logam kaananam. God is in the overflowing business. Devam overflow cheyyunna businessukal nanmagal pagirukayanu. And my cup runs over, said David. 12 basket remaining when Jesus came. God is always the God of overflow. He gives you, fulfills you, plus gives to the world. ദൈവം നമ്മുടെ കർത്താവ് എപ്പോഴും ഒരു കവിഞ്ഞു ഒഴുക്കുന്ന ബിസിനസ്സിലാണ്. എന്റെ പാനപാത്രം നിറഞ്ഞു കവിയും. ആ അഞ്ചപ്പം കൊടുത്താൽ 12 കൊട്ടം നിറച്ചെടുക്കും. നീ തിന്ന് തൃപ്തനാകുകയും ചെയ്യും. ലോകത്തിന് മഹത്വം വെളിപ്പെടുത്തുകയും ചെയ്യും. യുവർ ബോട്ട് ബോട്സ് വിൽ ബി സോ ഫുൾ ദാറ്റ് ഇറ്റ് വിൽ സീം യു ആർ ഡ്രോണിങ് സോ ദാറ്റ് യു വിൽ കോൾ ദി അതേഴ്സ് ഓൾസോ. ദാറ്റ് ഈസ് ഗോഡ് ഹൂ ഈസ് ഇൻ യു ദ ഗ്ലോറി. വേർ ദ ഗ്ലോറി മാനിഫെസ്റ്റ് ദർ ഈസ് അബണ്ടൻസ്. ലോകം നിങ്ങൾക്കുണ്ടായ നന്മ ലോകം കണ്ടിട്ട് അവരെയും കൂടെ നിങ്ങൾ ബോട്ടുകളെ വിളിച്ച് അവരിലൂടെ നിറച്ചു കൊടുക്കുന്ന നിലയിലാണ് ഈ നന്മ നമ്മളിലൂടെ ചെയ്യാൻ. That is why Jesus said, abide in me, I will fulfill your desire. Abide in me, you will bear fruit. Meaning to say, number 1, you will be totally full. Every minute desire of yours God will do. Plus, give you so much that the world will see and taste you. അവനാണ് യോഹന്നാൻ 15-ലെ മുന്തിരിവള്ളിയും കൊമ്പുകളും പറയുമ്പോൾ നിങ്ങൾ എന്നിൽ വസിപ്പിൻ. ഒന്ന്, നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തും നിങ്ങളുടെ ഹൃദയത്തിന് എല്ലാ ആഗ്രഹങ്ങളും ഒരു ചെറിയ ആഗ്രഹം പോലെ ഞാൻ നിറവേറ്റും. മാത്രമല്ല അടുത്ത വാക്യത്തിൽ നമ്മൾ വായിച്ചു, നിങ്ങൾ പോയി ഫലം കായ്ക്കും, ലോകം കാണും നിങ്ങളിലൂടെ. That is why Jesus concludes by saying, I am saying all this that your joy may be full when you love one another. തുടർന്ന് പറയാണ് ഇതെങ്ങനെയാ സംഭവിക്കുന്നത്. നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്നതിലൂടെ നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും. And the foundation of stirring up of love is not forsaking the assemblies. അങ്ങനെ തമ്മിലുള്ള സ്നേഹം ഉണർത്തുന്നത് എങ്ങനെയാണ്? സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതിരിക്കും, സഭയിലുള്ള ബന്ധത്തിൽ കൂടെയാണ്. Oh, even now we are going to pray
Outstanding miracles are going to happen. Outstanding breakthroughs are going to happen. We are going to see amazing things in heavenly feast and through heavenly feast. ഇപ്പോൾ നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കുമ്പോൾ ഒന്നിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള മിറക്കിൾസ് ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഓരോ സ്ഥലത്തും നടക്കാൻ പോകണം. ഹെവൻലി ഫീസ്റ്റിൽ നമ്മൾ ഒന്നിച്ചു നിന്ന് ഇന്ന് ശുശ്രൂഷിക്കുമ്പോൾ ദൈവ മഹത്വം വരുത്തുന്നു. The word of prophecy is still in work. Through you, I will serve heavenly feast through the ends of the earth. അന്നാദ്യം ഞങ്ങൾ കേട്ട ദൂത് നിന്നിലൂടെ ഞാൻ ലോകത്തിന് സ്വർഗത്തിന്റെ വിരുന്ന് വിളുമ്പും എന്ന് ആദ്യം കേട്ട ചെന്നൈയിൽ കേട്ട ആ ദൂത് അതിന്റെ ക്രിയ ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. We are going to touch the world with the goodness of God. ദൈവത്തിന്റെ നന്മയുമായി മുഴുവോകത്തെയും നമ്മൾ സ്പർശിക്കാൻ പോകും. God is going to release you so much. Number one, you will be filled. Every desire of yours will be fulfilled. Two boats filled when you were struggling for even one fish. ദൈവം നിങ്ങളുടെ ഹൃദയത്തിന്റെ മുഴുവൻ ആഗ്രഹങ്ങളും നിറവേറ്റും. ഒരു മീനെങ്കിലും കിട്ടാതെ ഒരു മീനെങ്കിലും കിട്ടിയാൽ മതി എന്ന് ചിന്തിച്ച ആളുടെ ആ വള്ളം നിറഞ്ഞ് മുങ്ങുമാറായിട്ട് അടുത്ത പടകിലൂടെ രണ്ട് നിങ്ങളെ ആഗ്രഹങ്ങൾ നിറവേറ്റും. മറ്റുള്ളവർക്കൂടെ ഫലം കായ്ക്കുവാൻ നിങ്ങളെയും എന്നെയും കർത്താവാണ്. As I was speaking, I was seeing this vision, an open vision. Many are at home, depressed. I have done so much, but I have got nothing. Listen to me. Listen to the word. Walk with Jesus. Continue the fellowship. You will have so much that your boats will be sinking. Your nets will be broken. That is how abundance God is going to supply if the foundation is fellowship. Jesus said, Peter, don't be away. Come, have fellowship with me. Come into the boat. Let us go the deep. ഇന്ന് ഭവനത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഞാൻ ഇത്രയും അധ്വാനിച്ചിട്ട് എനിക്ക് ഫലം കാണുന്നില്ലല്ലോ എന്ന നിലയിൽ ഭാരപ്പെടുമ്പോൾ കർത്താവ് എന്നെ കാണിക്കുകയാണ് ഒരു ദർശനം എന്ന പോലെ. നിങ്ങളുടെ ഭവനങ്ങളിൽ അങ്ങനെ പലരും ഇരിക്കുന്നു. എന്നാൽ യേശു കർത്താവ് പത്രോസിനോട് എന്നോട് കൂട്ടായ്മയായിരിക്കെ വന്നേ നമുക്കൊന്നിച്ച് ഇത് ചെയ്യാം, നമുക്കൊന്നിച്ച് ആഴത്തിലേക്ക് നീ മീൻ പിടിക്കാം. ആ കൂട്ടായ്മയിലൂടെ ആ പടക് നിറഞ്ഞത് ആ അടുത്ത പടകിലേക്ക് പകരപ്പെട്ടത് എന്റെ ഉള്ളിൽ ഒരു ദർശനമായിട്ട് കർത്താവ്. Father, we pray in the name of Jesus. പിതാവേ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. From the beginning of this meeting till now, every word that was spoken, every prayer that was made, let it come. Let the word become manifested in the flesh. Kartave meeting inde prarambham mudal aadyam paranja aaradhanam mudal parayapetta ore vaakkalum ippol vala nalgapetta vajanathilum paranja ore vaakkalum adinte poorna phalam purappiduvikkaname. Father, I pray that every prayer that was made throughout the service is going to bear fruit and we will see the result. I am not going to pray above that. Whatever the prayer was made, it is accomplished. We thank you, Father, that you are going to accomplish. Kartave, innathe sushrushilude neelam ore savari soramarilude uchcharikkappetta ore prarthana vaakkalum adu adinte poorna alavil നിറവേറ്റപ്പെട്ടതിനായി സ്തോത്രം. കർത്താവ്, അതിന് മുകളിൽ ഇനി ഞാൻ ഒരു പ്രാർത്ഥനയും ഇല്ല. ഇവിടെ പറയപ്പെട്ട ഓരോ വാക്കുകളും ഓരോ പ്രാർത്ഥനകളും അത് ഫലം കായ്ച്ചിരിക്കുകയാണ് സ്തോത്രം. ഫാദർ, സ്റ്റർ അപ്പ് ഹോളി സ്പിരിറ്റ്, പ്ലീസ് സ്റ്റർ അപ്പ് ദ ലവ് ഇൻ അസ് ദാറ്റ് വിൽ നെവർ ഫോർസേക്ക് കമ്മിങ് ടുഗദർ. കർത്താവേ, ഞങ്ങളെ സഭായോഗത്തിൽ ഒന്നിച്ചു കൂടുന്നതിനെ ഉപേക്ഷിക്കാതെ ഞങ്ങളിലുള്ള സ്നേഹത്തെ ഉണർത്തുവാൻ അവിടെ നിങ്ങളെ സഹായിക്കും. You are our example, Jesus. യേശുവേ, അങ്ങാണ് ഞങ്ങളുടെ മാതൃക. You could have made an excuse. I have fasted 40 days. I was in the presence 40 days. Why should I go to the synagogue? You could have made an excuse. But you put it there that as his habit was, he went to the synagogue. കർത്താവേ, കൂട്ടായ്മയിൽ നിന്ന് മാറി നിൽക്കാൻ ഏറ്റവും നല്ല ഒഴികഴിവ് പറയുവാൻ യേശുവെ അങ്ങേക്കായിരുന്നു ഉണ്ടായിരുന്നു. ഞാൻ 40 ദിവസം ഉപവസിച്ചു. എന്റെ പിതാവിൽ നിന്ന് ഞാൻ പ്രാപിച്ച് നിറഞ്ഞാ വന്നിരിക്കുന്നത് എന്ന് എന്റെ കർത്താവ് പറഞ്ഞില്ലല്ലോ. ആ കൂട്ടായ്മയ്ക്ക് പതിവ് പോലെ അങ്ങ് ആ സഭായോഗത്തിൽ പങ്കെടുത്തു. ഞങ്ങൾ മാതൃകയാക്കുക. ഞങ്ങളെ ഒന്നിച്ചാണല്ലോ നീ. താങ്ക് യു ഫാദർ ഫോർ റിവീലിംഗ് ദ വേർഡ് ടു അസ്.
ഒരു വചനം കർത്താവ് വെളിപ്പെടുത്തുന്നു, ആത്മാവിനാൽ ഞാൻ ഒന്നിച്ചാണ് പണിതു വരുന്നത്. ഒറ്റയ്ക്ക് വചനത്തിലില്ല, ആത്മാവിനാൽ ഒന്നിച്ച് പണിതു വരുന്ന ഒരു വാക്യം കർത്താവ് എനിക്ക് വെളിപ്പെടുത്തുകയാണ്. Oh God is showing me a word that in the spirit we grow together, not I grow together. അത് എഫേസ്യ ലേഖനത്തിലാണ്, നിങ്ങളെയും ദൈവത്തിന്റെ നിവാസമാക്കേണ്ടത്, ആത്മാവിനാൽ ഒന്നിച്ച് പണിയുന്നത്. ദൈവം വസിക്കുന്നത് നമ്മുടെ പ്രസംഗത്തിലല്ല, നമ്മളെ ഒന്നിച്ച് കല്ലുകൾ പണിയുന്നതിലാണ്. It is in book of Ephesians chapter 2 verse 19 and 20 where God, we are no longer strangers, we are belonging to a family and God builds up together to build a house to dwell by for the Holy Spirit. ദൈവം വസിക്കുന്നിടത്ത് ആ മഹത്വം വസിക്കുന്നിടത്ത് എല്ലാ നന്മയും വെളിപ്പെടും. And where God dwells, where the presence of God, the glory which is the goodness manifests. ആ ഗ്ലോറി ആയവൻ ഒരു വള്ളത്തെ കയറിയപ്പോൾ ആ വള്ളവും നിറഞ്ഞു. തങ്കുബ്രദർ അത് പറഞ്ഞു കൊടുത്തപ്പോ അതേ വചനം എന്റെ ഉള്ളിൽ തരികയായിരുന്നു. ഈ പടകിന്റെ അടുത്ത പടകും നിറഞ്ഞു കവിഞ്ഞു. അടുത്തുള്ളവരെയും വിളിച്ചത് ഹെവൻലി ഫീസ്റ്റിൽ. ഇന്നൊരു ദൂതായി ദൈവാത്മാവ് ഹെവൻലി ഫീസ്റ്റിൽ മാത്രമല്ല, ഇത് കാണുന്ന ഇംഗ്ലീഷ് ക്രൗഡ് മൊത്തം പേരുടെ മേലും കർത്താവ് അയച്ചിരിക്കും. As we were hearing the when the glory, wherever the glory came, emptiness was gone. Peter was there with his own efforts. He had empty boat. But when the glory, which was Jesus, stepped into the boat and asked him to come with him, the boats were so much full that it was ready, he was ready to able to give to others. The nets were breaking. That is the overflow blessing when the glory comes into our life. This is a prophetic word. This is a vision. Not only Heavenly Feast, but all those who are watching us all over the world, you too are being filled with the glory of God. അതായത് ആത്മാവിനാൽ നിങ്ങൾ ഒന്നിച്ച് പണിയപ്പെടുന്നിടത്താണ്, ആ പടകിലാണ് ഈ മഹത്വം നിൽക്കുന്നത്. When we are together being built up in the Holy Spirit, that is where the overflow comes. That is where the overflow came in the boat. We give you all the glory, Father. പിതാവേ, ഞങ്ങളെല്ലാം മഹത്വം അങ്ങേക്ക് തരുന്നു. We give bless everyone who is watching us. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഒന്നിച്ച് അനുഗ്രഹിക്കുന്നു. Thank you for the whole atmosphere is charged. You are making us ready for something even greater. കർത്താവേ, ഞങ്ങളുടെ ഈ ആത്മീയ അന്തരീക്ഷം, ഹെവൻലി വിശ്വാസ അന്തരീക്ഷം മൊത്തം അങ്ങ് ആ ചാർജ് ചെയ്തിരിക്കുകയാണല്ലോ എന്തോ അടുത്തൊരു വലിയ പ്രവൃത്തിക്കായി ഞങ്ങളെ ഒരുക്കുന്നു. We give you all the glory in Jesus' name we pray. എല്ലാ മഹത്വവും അങ്ങേക്ക് തരുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ.